രേഷ്ണ പ്രണാമം. ഞാൻ പറഞ്ഞു കേൾക്കുന്നുണ്ടാ രേഷ്ണ? കേൾക്കുന്നുണ്ട് പ്രഭു, കേൾക്കുന്നുണ്ട്. രേഷ്ണ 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 എല്ലാവർക്കും പ്രണാമം. രേഷ്ണ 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 നമുക്ക് പ്രാർത്ഥനയ്ക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തഥാ ദിശഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപഥകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജലപദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവ് കി ജയ കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. നമ്മള് ഒന്നാമത്തെ ചാപ്റ്ററില് ഇവിടത്തോളം സ്ലൈഡ് വരെ എടുത്തെന്ന് ഓർമ്മയുണ്ടോ? നമ്മൾ പലതരം പാപകർമ്മങ്ങൾ പറഞ്ഞ് പിന്നെ ആദ്യം നമ്മൾ സംസാരിച്ചത് ക്ലേശാഗ്നി ശുഭത മോക്ഷ ലഘുദായകൃത് സുദർലഭ സാന്ദ്രന വിശേഷാത്മ ശ്രീകൃഷ്ണ ആകർഷണം. ഇതാണ് ഭക്തിയുദ്ധ സേവനം കൊണ്ട് കിട്ടുന്ന ഗുണങ്ങൾ പറഞ്ഞ് പിന്നെ അതിന് ഓരോന്നോരോന്ന് വിശദീകരിക്കായിരുന്നു. അതിൽ പിന്നെ നമ്മള് പാപത്തിനെ പറ്റി പറഞ്ഞു അല്ലെ. പലതരം പാപങ്ങളുണ്ട്. പാപത്തിന്റെ ചക്രം എങ്ങനെയാണെന്ന് നമ്മൾ വായിച്ചു. പിന്നെ ഏതാ വാങ്ങിച്ചത്? ശുഭത കഴിഞ്ഞു. പ്രഭു ആ മുക്തിയെ പറ്റി പറയാന്ന് പറയണ്ടായിരുന്നു. മുക്തിയെ പറ്റി പറയാം. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ശുഭത കഴിഞ്ഞു. സിദ്ധികള് മുക്തികളെ പറ്റി പറയാന്ന് പറഞ്ഞ് സാന്ദ്രാനാത്മവിശേഷം ഇതും കഴിഞ്ഞു. ഇന്നലെ കഴിഞ്ഞു. ഇതും കഴിഞ്ഞല്ലേ? സാന്ദ്രാനന്ദ വിശേഷാത്മ സുദർലഭ തൊട്ട് പറയണമെന്നുണ്ടല്ലേ? പറഞ്ഞോ ഇത് ഇത് പറയണം. ഇവിടെ തൊട്ട് തുടങ്ങണം. അതിന്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ് നമുക്ക് മുക്തി സിദ്ധി അല്ലേ. ശരിക്കും 8 തരം സിദ്ധികൾ ഉണ്ടെന്ന് പറയുന്നത്. നമുക്ക് സിദ്ധന്മാര് സിദ്ധി ലഭിക്കും. നമുക്ക് പറഞ്ഞില്ല, അതും ഭൗതികതയാണെങ്കിൽ കൂടിയതും അതില് നമുക്ക് ഉയർന്ന പദവി അത് വരുന്നതാണ് സിദ്ധികൾ എന്ന് പറയുന്നത്. ഈ സിദ്ധികളില് പ്രധാനമായിട്ട് വരുന്നത് അണിമ, മഹിമ, ഗരിമ, ലഘിമ, പ്രാപ്തി, പ്രാക്യമം, ഈശതം, വശ്യതം. അങ്ങനെ 8 തരം സിദ്ധികൾ ഉണ്ടെന്ന് പറയാം. ഈ നമുക്ക് അപ്പൊ സിദ്ധന്മാര് അല്ലെങ്കിൽ യോഗികൾ തന്നെയാണ് നമുക്ക് പറയാം. അവർക്ക് ഇങ്ങനെ പല സിദ്ധികൾ കിട്ടും. അപ്പൊ സിദ്ധനായി എന്ന് വിചാരിച്ച് ഭഗവാനെ കിട്ടിയെന്നോ ആത്മീയ ലോകം കിട്ടിയെന്നോ എന്നല്ല അർത്ഥം. ഭൗതിക ലോകത്തിൽ തന്നെയുള്ള പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് സിദ്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥ യോഗികൾക്ക് നേടാവുന്ന സിദ്ധികൾ 8 എണ്ണമാണ്. അതില് അപ്പൊ സിദ്ധന്മാര് അല്ലെങ്കിൽ സിദ്ധികൾ അല്ലെങ്കിൽ യോഗികൾ തന്നെ ഉയർന്ന പദവിയിലേക്ക് വരുമ്പോൾ അവരെ സിദ്ധന്മാരെന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അതിൽ ഓരോന്നിന്റെ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് അണിമ എന്ന് പറയുമ്പോൾ എന്താണ്? ശരീരം എത്ര ചെറുതാക്കാനും അണുവിനേക്കാളും ചുരുക്കാനുള്ള കഴിവ്. അതാണ് അണിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരീരം എത്ര ചെറുതാക്കാനും അണുവിനേക്കാളും ചുരുക്കാനുള്ള കഴിവ്. വളരെ ശരീരം നമ്മളെ പുരാണ സീരിയലൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഹനുമാൻ സ്വാമിയൊക്കെ വളരെ ചെറുതാണ് വലുതാവുന്നതൊക്കെ.
അപ്പൊ അത് സിദ്ധികളാണ്, എല്ലാ സിദ്ധികളും ഉള്ള ആളാണ്, എല്ലാ സിദ്ധികളും കിട്ടുന്നതാണ്. അപ്പൊ അണിമ അതന്നെ, ശരീരം എത്ര ചെറുതാക്കാനും അണുവിനേക്കാനും ചുരുക്കാനുള്ള കഴിവ്. അപ്പൊ അങ്ങനത്തെ യോഗികൾക്ക് ഇതിനുള്ള കഴിവുണ്ട്. പിന്നെ മഹിമ, ശരീരം എത്ര വലുതാക്കാനും വികസിപ്പിക്കാനുള്ള കഴിവ്. മഹിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം വലുതാക്കാനും വികസിപ്പിക്കാനുള്ള കഴിവ്. അത് പിന്നെ ഗരിമ, ശരീരം അമിതമായി ഭാരം ഉള്ളതാക്കാനുള്ള കഴിവ്, ശരീരത്തിന് ഭാരം കൂട്ടാൻ പറ്റും. ലഘിമ, ശരീരം ഭാരം ഇല്ലാതാക്കാനുള്ള കഴിവ്, വായുവിനേക്കാൾ ഭാരം കുറയ്ക്കാൻ പറക്കാനും സാധിക്കും. ലഘിമ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാല് നമുക്ക് ഭാരമില്ലാത്ത ഒരു അവസ്ഥ അനുഭവപ്പെടും, നമുക്ക് എന്താണ് പറക്കാനൊക്കെ സാധിക്കും. അതാണ് ലഘിമ എന്ന് പറയുന്നത്. പ്രാപ്തി, ഒരിടത്തിരുന്ന് ലോകത്തെവിടെയും എത്താനും ഇഷ്ടമുള്ളത് എന്തും നേടാനുള്ള കഴിവ്. അപ്പൊ പ്രാപ്തിനെ പറ്റി പറയണം, ഒരിടത്ത് നിന്ന് ലോകത്ത് എവിടെയും എത്താനും, ഒരു ലോകത്ത് നിന്ന് അടുത്ത ലോകത്തേക്ക് എത്താനോ പിന്നെ ഇഷ്ടമുള്ളത് എന്തും നേടാനുള്ള കഴിവിനെയാണ് പ്രാപ്തി എന്ന് പറയുന്നത്. പിന്നെ പ്രാക്യമ്യം, എന്ത് ആഗ്രഹിക്കാനും അത് പ്രാവർത്തികമാക്കാനുള്ള കഴിവ്, ആയുസ് വർദ്ധിപ്പിക്കാനും ജലത്തിൽ ജീവിക്കാനും അന്യ ശരീരങ്ങളിൽ പ്രവേശിക്കാനൊക്കെ സാധിക്കും. അത് പ്രാക്യമ്യ സിദ്ധി എന്ന് പറയും. എന്തും ആഗ്രഹിച്ചതൊക്കെ ലഭിക്കും. പിന്നെന്താണ്, ആയുസ് വർദ്ധിപ്പിക്കാനും, ഇതൊക്കെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. ആയുസ് വർദ്ധിപ്പിക്കുക, ജലത്തിൽ ജീവിക്കുക, പിന്നെ അന്യ ശരീരങ്ങളിൽ പ്രവേശിക്കുക, ഇതൊക്കെ പ്രാക്യമ സിദ്ധി കൊണ്ട് കഴിയും. ഈശിതം, പ്രകൃതി ശക്തികളുടെയും മൂലങ്ങളുടെയും നിയന്ത്രിക്കാനുള്ള കഴിവ്, എല്ലാത്തിനും മേൽ ആധിപത്യം നേടാൻ സാധിക്കും. അതാണ് ഈശിതം. പ്രകൃതി ശക്തികളെ, ഇപ്പൊ നമ്മൾ പ്രകൃതി ശക്തികൾ എന്ന് പറയുമ്പോൾ കൊടുങ്കാറ്റ്, പേമാരി, ഇതൊക്കെ അങ്ങനത്തെ എല്ലാ ശക്തികളെയും നിയന്ത്രിക്കാനുള്ള കഴിവ് ഈശിതം കൈവരിച്ചിട്ടുണ്ടാവും. പിന്നെ വശ്യതം, മറ്റുള്ളവരെയും അവരുടെ മനസ്സിനെ നിയന്ത്രിക്കാനുള്ള കഴിവ്. നമുക്ക് സാധാരണ കേട്ടിട്ടുണ്ട് വശീകരിക്കുക എന്നുള്ളൊരു വേർഡ് അല്ലെ, വശ്യതം. മറ്റുള്ളവരെയും അവരുടെ മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള കഴിവ്. ഇങ്ങനെ 8 തരം സിദ്ധികൾ ഉണ്ടെന്ന് പറയണം. അത് ഈ യോഗ്യസിദ്ധികളിൽ ഏറ്റവും ഉയർന്ന വ്യക്തികൾക്ക് കിട്ടുന്നതാണ് ഇതൊക്കെ. അത് എന്താണ്, അതും ഭൗതികതയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ യോഗ്യത, സിദ്ധനെ കണ്ടിട്ട് നമ്മൾ എന്താ ഭക്തനാണെന്ന് പരിപൂർണമായിട്ട് പറയാൻ പറ്റില്ല. സിദ്ധൻ ഭക്തനും ആയിരിക്കാം, ഭക്തൻ സിദ്ധനായിരിക്കാം, പക്ഷെ സിദ്ധൻ ഒരിക്കലും ഭക്തനായിക്കൊള്ളണം എന്നില്ല. അതാണ് പ്രത്യേകത. സിദ്ധി വേറെ, ഭക്തി വേറെ. ഹരേ കൃഷ്ണ. പിന്നെ അടുത്തത് നമ്മൾ ഏതാ പറഞ്ഞത്, ആദ്യത്തെ പോയിന്റ്സ് അല്ലെ, മുക്തി വിട്ടുപോയി. മുക്തി എന്ന് പറയുമ്പോ 5 തരം മുക്തികൾ ഉണ്ടെന്ന് പറയാം. അതായത് ആത്മീയ ലോകത്തിൽ നിന്ന് വിട്ട് ഭൗതിക ലോകത്തിലേക്ക് കടക്കുമ്പോൾ. സിദ്ധി എന്ന് പറയുമ്പോൾ അത് ഭൗതിക ലോകത്തിൽ തന്നെയുള്ള കാര്യങ്ങളാണ്. നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ പലതരം പ്രപഞ്ചങ്ങൾ, ഗ്രഹങ്ങൾ സൃഷ്ടിക്കണം, ഗ്രഹങ്ങൾ നശിപ്പിക്കണം, ഇതൊക്കെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ എന്താണ്, സിദ്ധിയിലാണ് വരാം. മുക്തി എന്ന് പറയുമ്പോൾ അത് ഭൗതിക ലോകത്തിൽ നിന്നും അടുത്ത ലെവല്, ആ ലെവലിലെത്തുമ്പോഴാണ് അതിനെ 5ആയിട്ട് തിരിക്കുക എന്ന് പറയുന്നത്. അത് ഭൗതിക ലോകം വിട്ട് അവിടെ മുക്തിക്ക് 5 തരത്തിലുണ്ട്. ഭഗവാനിൽ ലയിക്കുക, അതാണ് സായുജ്യം, ഭഗവാനിൽ ലയിച്ചു ചേരാം. പിന്നെ ഭഗവാന്റെ രൂപത്തിലാകുക, അതിനെ സാരൂപ്യം, ഭഗവാന്റെ അതേ രൂപം കിട്ടാം. പിന്നെ ഭഗവദ്ധാമത്തിൽ കഴിയുക, ഭഗവദ്ധാമത്തിലേക്ക് കടക്കുക, ഭഗവദ്ധാമത്തിൽ നിൽക്കുക, അതിനെ സാമീപ്യം എന്ന് പറയും. പിന്നെ ഭഗവാന്റെ സന്തത സഹചാരിയാവാം, കൂടെ എപ്പോഴും നടക്കണം, സന്തത സഹചാരി, സാലോക്യം. പിന്നെ അദ്ദേഹത്തോടൊപ്പം സർവസമൃദ്ധിയും അനുഭവിക്കുക, അത് സാഷ്ട്യം. അങ്ങനെ 5 തരം മുക്തിയുണ്ട്. 5 തരം മുക്തികള്, 8 തരം സിദ്ധി. മുക്തി എന്ന് പറയുമ്പോൾ അത് ഭൗതികതയല്ല, ആത്മീയതയാണ്. പക്ഷെ പരിപൂർണ ആത്മീയതയിലേക്ക് എത്തിയിട്ടില്ല. സിദ്ധി എന്ന് പറയുമ്പോൾ പരിപൂർണമായിട്ട് ഭൗതികതയാണ്, ഭൗതികതയിലുള്ള സിദ്ധികളാണ്, അതാണ്. അപ്പൊ മുക്തി 5 തരത്തിൽ. അപ്പൊ ഈ 5 തരം മുക്തിയിലേക്കാളും ഉയർന്ന തലത്തിൽ ചിന്തിക്കുന്നവരാണ് പരിപൂർണ ഭക്തർ. അതാണ് എനിക്ക് മുക്തി വേണ്ട എന്ന് പറയുന്നത്. മുക്തിനേലും ഉയർന്ന തലമാണ് ഭക്തി. അല്ലെങ്കിൽ മുക്തി കിട്ടിയിട്ടോ ഭക്തി കിട്ടുള്ളൂ, ചുരുക്കി പറഞ്ഞല്ലോ. ആ പാതയാണ് മുക്തിയിൽ നിന്ന് ഭക്തിയിലേക്ക് കടക്കുന്ന പാത. അപ്പൊ ഈ 4 തരത്തിലുണ്ട്, 5 തരത്തിലുണ്ട്. എന്നാണ് സായുജ്യം, സാരൂപ്യം, സാമീപ്യം, സാലോക്യം, സാഷ്ട്യം. ഹരേ കൃഷ്ണ. ഇത് ക്ലിയർ ആയ? ഇതിൽ സംശയം ഉണ്ടോ? 8 തരം സിദ്ധി, 5 തരം മുക്തി. 8 തരം സിദ്ധി, 5 തരം മുക്തി. 5 തരം. സിദ്ധി എന്ന് പറയുമ്പോ അത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ഭൗതികതയാണല്ല. എന്താണ്, പ്രകൃതിനെ നിയന്ത്രിക്കുന്നതും ശരീരം ചെറുതാക്കുന്നതും ശരീരം വലുതാക്കുന്നതും ഭാരം കൂട്ടുന്നതും ഒക്കെ എന്താണ്, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതൊക്കെ സിദ്ധിയാണ്.
മുക്തി എന്ന് പറയുമ്പോൾ എന്താണ്? ഭൗതികയിൽ നിന്ന് കടന്നു സായുജ്യം, സാമീപ്യം, സാരൂപ്യം, സാലോക്യം, സൃഷ്ടി, ഇതൊക്കെ എന്താണ്? ആത്മീയ ലോകത്തുള്ള കാര്യങ്ങളാണ്. അവിടേക്ക് കടന്നു ആ വ്യക്തി. അതിന് മുക്താത്മാക്കൾ എന്ന് പറയുന്നത്. മുക്തി കിട്ടി. ആ മുക്തി തന്നെ 5 തരം ഉണ്ടെന്ന് പറയാണ്. ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ അതും ആഗ്രഹിക്കില്ല. പരിപൂർണമായിട്ടുള്ള ഭഗവാനെ കൂടെയുള്ള പരമാനന്ദം, ആ സേവനം മാത്രമായിരിക്കും ആര് ചിന്തിക്കുക? ഭക്തൻ ചിന്തിക്കുക. പരിപൂർണ പരിശുദ്ധ ഭക്തൻ. ഹരേ കൃഷ്ണ. മുക്തി ആത്മീയവും സിദ്ധി ഭൗതികവും അല്ലേ പ്രഭു? അതന്നെ, സിദ്ധി ഭൗതികതയും മുക്തി ആത്മീയതയും. ആത്മീയതത്തിന്റെ പരിപൂർണതയ്ക്ക് എത്തിയിട്ടില്ല, എന്നാലും നമുക്ക് എത്തി എന്ന് പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൗതികത വിട്ടു. ഭൗതികത വിടുമ്പോഴാണ് മുക്തി എന്നുള്ള വേർഡ് വരുള്ളൂ. മുക്തി കിട്ടാന്ന് പറയുമ്പോൾ എന്താണ്? സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിൽ നിന്ന് പോകാം. ഈ ലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക പ്രകൃതി. ഈ ഭൗതിക പ്രകൃതി പോകാ എന്ന് പറയുമ്പോൾ മുക്തിയായി. അതിൽ തന്നെ 5 തരം ഉണ്ട്. ഹരേ കൃഷ്ണ. ഇനി നമ്മ സുദുർലഭ. സുദുർലഭ പറഞ്ഞാണല്ലോ, നമ്മൾ പറഞ്ഞില്ലേ എന്നല്ലേ സുദുർലഭ? പറഞ്ഞു പ്രഭു. കാരണം അത് ഭഗവാനെ ഭക്തൻ വിലക്ക് വാങ്ങുന്നു പറയുന്ന അതൊക്കെ പറഞ്ഞില്ല. അതുകൊണ്ട് അത് വിരളമായിട്ട് കൊടുക്കുള്ളൂ എന്നല്ലേ? വളരെ വളരെ വിരളമായിട്ടാണ്. ദുർലഭല്ല, സുദുർലഭയാണ്. ദുർലഭ എന്ന് പറയുമ്പോൾ തന്നെ കിട്ടാനുള്ള സാധ്യത പറഞ്ഞു. സുദുർലഭം എന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ ബുദ്ധിമുട്ടാണ്. അതിനാൽ സുദുർലഭം എന്നുള്ള വേർഡ് അതിൽ പറഞ്ഞിട്ടുള്ളൂ. ഭഗവാനെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ട്. കാരണം ഭഗവാൻ പിന്നെ അങ്ങോട്ട് കൊടുക്കാണ് ഭക്തിയുടെ. അതാണ് നമ്മൾ അംബരീഷ് മഹാരാജാവിന്റെ കഥ പറഞ്ഞില്ലേ നമ്മള്. ഓക്കെ, അടുത്തത് സുദുർലഭ കഴിഞ്ഞിട്ട് മോക്ഷ ലഘുതാകൃത്. മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല. അതാണ് ആ അവസ്ഥ. അതായത് ഭക്തിയിലെ ഏറ്റവും ഉയർന്ന തലം. നമ്മ ഇപ്പൊ തന്നെ പറഞ്ഞാണ് മുക്തി. അതുപോലും ആഗ്രഹിക്കാത്ത അവസ്ഥ. ബ്രഹ്മാനന്ദം അഥവാ ബ്രഹ്മമായി ഐക്യം പ്രാപിക്കുമ്പോഴുള്ള ആനന്ദം, അതിനെ കോടുകൊണ്ട് പെരിക്കൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുത സേവനമാകുന്ന മഹാസാഗരത്തിന്റെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ലെന്ന് രൂപഗോസ്വാമി പറയുന്നു. അപ്പൊ അത് നമ്മൾ പഠിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നദി സമുദ്രത്തിലേക്ക് ചേരണം. നദി സമുദ്രത്തിലേക്ക് ചേരുമ്പോൾ കിട്ടുന്ന ആനന്ദം, അതായത് നദിയുടെ ലക്ഷ്യം എന്താണ്? സമുദ്രത്തിൽ ചേരാം. അല്ലെങ്കിൽ നദിയിലുള്ള ജീവജാലങ്ങൾക്ക് ലക്ഷ്യം എന്താണ്? സമുദ്രത്തിലേക്ക് എത്താം. അപ്പൊ സമുദ്രത്തിലെത്തി, ഹാപ്പിയായി. അതാണ് ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത്. ആനന്ദത്തിന്റെ ഫസ്റ്റ് ലെവൽ ബ്രഹ്മാനന്ദം. അതായത് ബ്രഹ്മമായി, അതായത് സമുദ്രമായിട്ട് ഐക്യം പ്രാപിച്ചു. പക്ഷെ പറയുന്നത് ആനന്ദം ഏത്? ഈ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത് അത് ഏത് പറയണത്? ഈ ഭക്തി കൊണ്ടിട്ടുള്ള ആനന്ദം. അതാണ് പരമാനന്ദം എന്ന് പറഞ്ഞത്. പരമമായ ആനന്ദത്തിന്റെ ഒരു തുള്ളി മാത്രമുള്ളൂ എന്ത്? ബ്രഹ്മാനന്ദം. അപ്പൊ പരമാനന്ദം വേറെ, ബ്രഹ്മാനന്ദം വേറെ. ഇത് രണ്ടും രണ്ടാണ്. അത് നമ്മളിപ്പോ പരമമായ ആനന്ദം, അതിന്റെ അപ്പുറത്തേക്ക് ഒരു ആനന്ദം ഇല്ല. ഭക്തിയുത സേവനമാകുന്ന മഹാസേവനം, അതാണ് ഭക്തിയുത സേവനം. അതാണ് നമ്മൾ മനസ്സിലായത്. ഭക്തിയുത സേവനം എന്ന് പറയുമ്പോഴാണ് പരമാനന്ദം എന്ന് പറയുന്നത്. പിന്നെ എന്താണ്? ബ്രഹ്മാനന്ദം. ബ്രഹ്മമായിട്ട് ലയിക്കുമ്പോ കിട്ടുന്നത്, അതായത് മുക്തി കിട്ടി അടുത്ത തലത്തിലേക്ക് കടക്കുമ്പോ കിട്ടുന്ന ആനന്ദം. നമ്മൾ 3 തരം സുഖങ്ങൾ പറ്റി പറഞ്ഞു. സുഖം ഏതാ? ഭൗതികമായിട്ടുള്ള സുഖം, ബ്രഹ്മമായിട്ട് ഐക്യമുണ്ടാകുമ്പോൾ സുഖം, പിന്നെ പരമാനന്ദം. അതിന് 3 സുഖം പറഞ്ഞു. അപ്പൊ 3 സുഖം എന്ന് പറയുമ്പോഴും ഭൗതിക സുഖം എന്ന് പറയുമ്പോൾ ഒന്നാണെങ്കിൽ ബ്രഹ്മാനന്ദം എന്ന് പറയുന്നത് കോടിയാണ്. അതിന്റെ വാല്യൂ നോക്കണിങ്ങ. അതായത് ഭൗതിക സുഖം ഒന്നാണെങ്കിൽ എന്നാൽ ബ്രഹ്മാനന്ദം 1 കോടിയാണ്. പിന്നെ പരമാനന്ദം അല്ലെങ്കിൽ ഭക്തിയുത സേവനം, ഭക്തിയുടെ ആനന്ദം എന്ന് പറയുന്നത് നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്ത അത്രയും വ്യത്യാസമുണ്ട്. അതായത് വേറെ രീതി നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒരു ഗ്ലാസ്സിലെ ഒരു തുള്ളി വെള്ളം അല്ലേ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലെ വെള്ളം, ആ ഒരു ഗ്ലാസ്സിലെ വെള്ളമാണ് ഭൗതിക സുഖം. ഒരു നദിയിലെ വെള്ളമാണ് ഏതാണ്? ബ്രഹ്മാനന്ദം. ഒരു സമുദ്രത്തിന്റെ വെള്ളമാണ് ഭക്തിരാനന്ദം അല്ലെങ്കിൽ പരമാനന്ദം. അത്രയും വേരിയേഷൻസ് ആണ്. അതാണ് ഒരു ഭക്തൻ എപ്പോഴും ആഗ്രഹിക്കുക എന്ന് പറയുന്നത്. അവിടെ എത്തുമ്പോൾ എന്താണ്? നദിയിലെ വെള്ളം സമുദ്രത്തിന് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതാണ് മോക്ഷം പോലും ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നത്. ഹരിഭക്ത സുധാദേയത്തിൽ നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തിൽ പ്രഹ്ലാദ് മഹാരാജാവ് പറയുന്നു, അല്ലയോ ജഗന്നാഥനായ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ സർവാതിശായിയായ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു.
പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നായി പോകുന്നു. ആ ആനന്ദ സാഗരത്തോട് തുല്യം ചെയ്യാൻ ബ്രഹ്മാനന്ദം കേവലം കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ ഒരു കുഴിയിലെ വെള്ളം മാത്രമാണ്. അപ്പൊ അത് കമ്പയർ ചെയ്യാണ്. ഏതാ ഇപ്പൊ പറഞ്ഞത് തന്നെ. കാരണം ഭഗവാനായിട്ടുള്ള ബന്ധം വരുമ്പോ കിട്ടുന്ന അതീന്ദ്രിയ ആനന്ദം അത് ഏത് ബ്രഹ്മാനന്ദം എന്ന് പറയുമ്പോ കാലിക്കുളമ്പ് അല്ലെ, ഒരു പശുവിന്റെ കുളമ്പിലെ വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത്രയും ചെറുതാണെന്ന്. അപ്പൊ അത് മഹാസാഗരത്തോട് തുലനം ചെയ്യാണ്. അത്തരം വ്യത്യാസമുണ്ട്. ഏതാണ് ഈ ബ്രഹ്മാനന്ദവും അല്ലെങ്കിൽ പരമാനന്ദവും തമ്മിലുള്ള വ്യത്യാസം. അതായത് ഭഗവാനായിട്ട് ബന്ധപ്പെടുമ്പോ കിട്ടുന്ന സുഖവും ബ്രഹ്മത്തിൽ ലയിക്കുമ്പോൾ തമ്മിലുള്ള സുഖം തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ആ സുഖം കിട്ടിയ വ്യക്തിക്ക്, ഏത് പരമമായ ആനന്ദം കിട്ടിയ വ്യക്തിക്ക്, ആ വ്യക്തി പിന്നെ എന്താണ്, മോശം ആഗ്രഹിക്കില്ല. ഒരാൾ നമുക്കൊരു 10 ലക്ഷം രൂപ തരാണ്, നമുക്കൊരു 10 ലക്ഷം രൂപ, ഒരാൾ 1 രൂപ തന്നാലോ പിന്നെ 1 രൂപ വില വെക്കോ? ഇല്ല. 10 ലക്ഷം നമുക്കറിയാം 10 ലക്ഷത്തിന്റെ വാല്യം എന്താണെന്ന്, 1 ലക്ഷത്തിന്റെ വാല്യം എന്താണെന്ന് അറിയാം. ഇതെന്ന് പറഞ്ഞ പോലെ പരമാനന്ദം കിട്ടിയ വ്യക്തിക്ക് അറിയാം ഇതാണ് ഏറ്റവും വലുത്. പിന്നെ അതിന്റെ ബാക്കിയുള്ളതൊക്കെ അതിലും കുറവുള്ളൂ. അല്ലെങ്കിൽ ഒരു വൈഡൂര്യവും ഒരു ചെമ്പിന്റെ പീസും എന്ന് പറഞ്ഞ പോലെയാണ്. അത് അവർക്കറിയാം. അത് വൈഡൂര്യം കിട്ടിയ വ്യക്തിക്ക് അത് മനസ്സിലാവുള്ളൂ. അല്ലാത്തവർക്ക് ചെമ്പ് കിട്ടിയാലും ബെറ്ററാണ്, ഒന്നില്ലാത്തതിന് 10 റുപ്യ കിട്ടിയാലും ബെറ്ററാണ്. ഒരു കോടീശ്വരന് ഒരു 10 റുപ്യ ഇട്ട് കഴിഞ്ഞാൽ വല്ലതും തോന്നുമോ? ആ അവസ്ഥ അതാണ്. അത് കിട്ടിയാൽ അറിയുള്ളൂ, അല്ലാത്തടത്തോളം ഇത് അറിയില്ല. അപ്പൊ ആദ്യത്തെ ലെവലിൽ വരുമ്പോ ചെമ്പിന്റെ പീസ് കിട്ടുമ്പോഴും ഹാപ്പിയാണ്, കാരണം ഒന്നില്ലാത്തതിന് ചെമ്പ് ബെറ്ററാണ്. അതാണ് ഭൗതികതയിലും പ്രശ്നം. അതാണ് പരമാനന്ദത്തിന്റെ ഒരു കമ്പാരിസൺ പറയാൻ. ഹരേഷ്ണ ക്ഷമാത എന്തെങ്കിലും പറഞ്ഞ? ഇല്ല പ്രഭു, ഹരേഷ്ണ ഇല്ല പ്രഭു, പറഞ്ഞില്ല. ഹരേഷ്ണ ക്ലിയർ ആയില്ലേ? അതാണ് മുക്തി പോലും ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നത്. അതാണ് ഭക്തിയുദ്ധ സേവനത്തിന്റെ ഗുണങ്ങൾ പറയണം. അങ്ങനെ ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന വ്യത്യാസങ്ങളാണ് പറയുന്നത്. പിന്നെ ശ്രീകൃഷ്ണ ആകർഷണി ഭക്തിയുദ്ധ സേവനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞത്, ശ്രീകൃഷ്ണ ആകർഷിക്കുന്നതാണ്. കൃഷ്ണൻ എല്ലാവരെയും ആകർഷിക്കുന്നു. അതേസമയം ഭക്തിയുദ്ധ സേവനം കൃഷ്ണനെ ആകർഷിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ഭഗവാൻ ഇഷ്ടമാണ്. അതാണ് കൃഷ്ണനെ ആകർഷിക്കുന്നവരാണ്. നമ്മൾക്ക് എല്ലാവർക്കും ഭഗവാൻ ഇഷ്ടമാണ്, സംശയമില്ല. പക്ഷെ എന്താണ്, ഭക്തിയുദ്ധ സേവനം കൃഷ്ണനെ ആകർഷിക്കുന്നു. അതാണ് അവിടെ രാധാറാണിനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഭഗവാൻ രാധാറാണിനെ ആകർഷിക്കുന്നു. അതാണ് ഭക്തി. അതാണ് ഭക്തിയിൽ രാധാറാണിക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് പൊസിഷൻ കൊടുത്തിട്ടുള്ളത്. ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുദ്ധ സേവനത്തിന്റെ പ്രതീകമാണ് രാധാറാണി. അതാണ് പറഞ്ഞത്, ഭക്തിയുദ്ധ സേവനത്തിന്റെ പ്രതീകം. അപ്പൊ ഭഗവാൻ ആകർഷിക്കുന്നത് ആരാണ്? രാധാറാണി. ഭഗവാൻ ആകർഷിക്കപ്പെടുന്നത് രാധാറാണിയിൽ മാത്രമുള്ളൂ, അതായത് ഭക്തിയിൽ മാത്രമുള്ളൂ. അതാണ് ഭഗവാനെ രാധാറാണിനെ മദന മോഹന മോഹിനി, കാമദേവന്മാരെ ആകർഷിക്കുന്നവനെ പോലും ആകർഷിക്കുന്നവൾ. അതായത് മദനമോഹൻ എന്ന് പറയുമ്പോ കാമദേവന്മാരെ ആകർഷിക്കുന്നവൻ. അത് കാമദേവൻ എന്ന് പറയുമ്പോൾ ഏറ്റവും ആകർഷണമുള്ള വ്യക്തികളാണ്. ആ വ്യക്തികൾ ഭഗവാനെ ആകർഷിക്കുന്നു, കാരണം ഭഗവാന് അത്തരം ആകർഷണ ശക്തി ഉണ്ട്. പക്ഷെ എന്താണ്, മദനമോഹന മോഹിനി, അതായത് രാധാറാണിനെ പറയുന്നതാണ് മദനമോഹന മോഹിനി, അതായത് ഭഗവാനെ ആകർഷിക്കണം. അതാണ് കാമദേവന്മാരെ പോലും കാമദേവന്മാരെ ആകർഷിക്കുന്നവനെ പോലും ആകർഷിക്കുന്നവൾ ആര്? രാധാറാണി. അതാണ് രാധാറാണിയുടെ പേര് മദന മോഹന മോഹിനി എന്ന് പറയുന്നത്. ഭക്തിയുദ്ധ സേവനം നടത്തുക എന്നാൽ രാധാറാണിയുടെ കാലടിപ്പാടുകൾ പിന്തുടരുക എന്നാണ്. അപ്പൊ ശരിക്കായ ഒരു പരിശുദ്ധ ഭക്തൻ എന്ന് പറയുമ്പോൾ രാധാറാണിയുടെ കാലടിപ്പാടുകൾ പിന്തുടരുകയാണ്. അല്ലെങ്കിൽ രാധാറാണിയും സഖിമാരും, അഷ്ടസഖികൾ അല്ലെ, ഈ അഷ്ടസഖികളുടെ കാലടിപ്പാടുകൾ പിന്തുടരുകയാണ് ആര് ചെയ്യുന്നത്? ഒരു പരിശുദ്ധ ഭക്തൻ ചെയ്യുന്നത്. അതാണ് ഭഗവാന്റെ ലീലകളില് എന്നെയും ഒരു ഭാഗമാക്കണമെന്ന് ഒരു പരിശുദ്ധൻ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ അവിടെ പ്രാർത്ഥിക്കുന്ന ലീലകൾ നടത്തുന്നത് എങ്ങനെയാണ്? ഭഗവാനും രാധാറാണിയും സഖിമാരാണ്. ആ സഖിമാരിൽ എന്നെയും ഒരു പാർട്ടാക്കാൻ. നമുക്കറിയാം അതിന്റെ അടിയിൽ മഞ്ചേരികളൊക്കെ ഉണ്ടെന്ന് അറിയാം. അപ്പൊ ശരിക്കും തുളസി മഹാറാണിക്കുള്ള ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് സാഹചര്യം ഉണ്ടാക്കി കൊടുക്കാം, സിറ്റുവേഷൻസ് ഉണ്ടാക്കി കൊടുക്കാം. അതാണ് തുളസി മഹാറാണിയുടെ പറയുന്നത്. ലീലകൾ ആടുന്നത് സഖിമാരും രാധാറാണിയുമായിരിക്കും. അതിനുള്ള സഹായങ്ങൾ കൊടുക്കുന്ന സഖിമാരും മഞ്ചേരികൾ, അതായത് സഖിമാരെ സപ്പോർട്ടേഴ്സ്. ഹരേ കൃഷ്ണ. തുംഗ
ഗംഗാദേവി ഇത്ര അതാണ് ഭഗവാനെ ശ്രീകൃഷ്ണ ആകർഷണി, കൃഷ്ണനെ ആകർഷിക്കാനുള്ള ഏകമാർഗം. അപ്പൊ ഭഗവാനെ ആകർഷിക്കണമെങ്കിൽ നമുക്ക് ഭക്തിയുദ്ധ സേവനം ചെയ്യാതെ നിവർത്തിയില്ല എന്ന് പറഞ്ഞു തരാണ്. ഒരു സെക്കൻഡ്. മഹാത്മാക്കളൊക്കെ ദൈവിക പ്രകൃതിയുടെ അന്തരംഗ ശക്തിയുടെ സംരക്ഷണത്തിലാണെന്ന് ഭഗവത്ഗീത പറയുന്നു. മഹാത്മാക്കൾ അതായത് മുക്തി ലഭിച്ച വ്യക്തികള്, അവര് ആരെ കൺട്രോളിലാണ്? അവര് പറയുന്നത് അന്തരംഗ ശക്തി. അന്തരംഗ ശക്തി ആരാണ്? ഹരേഷ്ണ? രാധാറാണിയുടെ സംരക്ഷണത്തിലാണ്. നമ്മൾ ആരെ സംരക്ഷണത്തിലാണ്? നമ്മൾ ഭഗവാന്റെ ഏത് ശക്തിയുടെ? അന്തരംഗ ശക്തി. നമ്മൾ ഭഗവാന്റെ സംരക്ഷണത്തിലാണോ? നമ്മ ഏത് സംരക്ഷണത്തിലാണ്? ബഹിരംഗ ശക്തിയില്, ബഹിരംഗ ശക്തിയുടെ സംരക്ഷണത്തിലാണ് അല്ലെ? നമ്മള് ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണ് നമ്മളുടെ ജീവിതം. അതാണ് വ്യത്യാസം. അപ്പൊ മഹാത്മാക്കൾ എവിടേക്ക് കണക്ട് ആയിട്ടുണ്ടാവും? അവരെ പിന്നെ ഭൗതിക പ്രകൃതിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവര് മഹാത്മാക്കളായി കഴിഞ്ഞാൽ മഹാ ആത്മാക്കളാണ് അല്ലെ? അല്ലെങ്കിൽ മുക്താത്മാക്കളാണ്. മുക്താത്മാക്കളെ ഭൗതിക ശക്തിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അവര് ആര് സംരക്ഷണം ഏറ്റെടുത്തിട്ടുണ്ടാവും? അന്തരംഗ ശക്തി. അതാണ് പറഞ്ഞത്. അതായത് രാധാറാണിയുടെ സംരക്ഷണത്തിലാണെന്ന് അർത്ഥം. അങ്ങനെ കൃഷ്ണന്റെ അന്തരംഗ ശക്തിയുടെ നേരിട്ട നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുദ്ധ സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. അപ്പൊ അത് എന്തുകൊണ്ടാണ്? അപ്പോ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ഭക്തിയുദ്ധ സേവനം എന്ന് പറയുന്നത് രാധാറാണിയാണ്. ഭക്തിയുദ്ധ സേവനം എന്ന് പറയുന്നത് രാധാറാണിയാണ്. അപ്പൊ രാധാറാണിയെ ഭഗവാൻ ആകർഷിക്കും. അതായത് ഭക്തിയുദ്ധ സേവനത്തെ ഭഗവാൻ ആരാധിക്കും. ക്ലിയർ ആയ? അപ്പൊ നമ്മൾ ചെയ്യണ ഭക്തിയുദ്ധ സേവനം എന്ന് പറയുന്നത് രാധാറാണിയാണ്. അതാണ് പറഞ്ഞത്. രാധാറാണിനെ ആരാകർഷിക്കും? ഭഗവാൻ ആകർഷിക്കും. സാക്ഷാൽ ഭഗവാനായിരുന്നിട്ടും ശ്രേഷ്ഠന്മാരിൽ ശ്രേഷ്ഠനായിട്ടും ശ്രീകൃഷ്ണൻ പാണ്ഡവരെ കൂടെ ജീവിച്ചു. അതിന് കാരണം അവരുടെ ഭക്തിയിൽ അധികം ആകർഷണമായത് തന്നെ. ഭക്തിയുദ്ധ സേവനം എന്ന പ്രക്രിയ ഇത്രയും ശ്രേഷ്ഠമാണുള്ളതിന് തെളിവാണിത്. അപ്പൊ ഭക്തന്മാരെ കൂടെ ആയിരിക്കും എപ്പോഴും ഭഗവാൻ. അതാണ് പ്രത്യേകത. അതാണ് ഭഗവാൻ ഇത്ര ഉയർന്ന ലെവലിലായിരുന്നിട്ടും പാണ്ഡവരെ കൂടെ ജീവിക്കുന്നത്. കാരണം പാണ്ഡവര് ഭഗവാനെ അത്ര ഇഷ്ടമായിരുന്നു, ഭഗവാനെ അത്ര ആകർഷണമായിരുന്നു, ഭക്തി അത്ര ആയിരുന്നു ഭഗവാനോടുള്ളൂ. അപ്പൊ എന്ത് ചെയ്തു? ഭഗവാൻ അവരെ കൂടെ തന്നെ ആയിരുന്നു എന്ന് പറയാന്. ദൈവം മഹാനാണ്, ഭക്തിയുദ്ധ സേവനം അതിന് മഹത്തരമാണ്. കാരണം അത് ഭഗവാൻ ആകർഷിക്കും. അതിന്റെ മൂല്യം ഭക്തിയുദ്ധ സേവനത്തിൽ ഏർപ്പെടാത്തവർക്ക് അറിയാനാവില്ല. അപ്പൊ ദൈവം മഹാനാണ്, ഭക്തിയുദ്ധ സേവനം അതിലെ മഹത്തരമാണ്. അത് ഭഗവാൻ ആകർഷിക്കാൻ അതിന്റെ മൂല്യം ഭക്തിയുദ്ധ സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് അറിയാനാകില്ല, ഏർപ്പെടാത്തവർക്ക്. അപ്പൊ ഭക്തിയുദ്ധ സേവനം ചെയ്യുന്നവർക്കോ ഭക്തിയുള്ളവർക്കോ എന്താണ് ഭഗവാൻ ആകർഷിക്കുന്നത് എന്ന് മനസ്സിലാവുള്ളൂ എന്നാ പറയാണ്. അത്ര ഇമ്പോർട്ടൻസ് ആണ് ഭക്തിയുദ്ധ സേവനം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതിൽ ബുക്കിൽ എന്തെങ്കിലും ഉണ്ടോ നമ്മുടെ പോയിന്റ്സിൽ? ഇപ്പൊ 8 തരം സിദ്ധികള് മനസ്സിലായില്ല? പക്ഷെ ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഈ ചാപ്റ്റർ കഴിഞ്ഞു, ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടോ? ക്ലിയർ അല്ലേ? അടുത്ത ചാപ്റ്റർ എടുത്തോട്ടോ. കൃഷ്ണ. സമയം പിടിക്കും. സെക്കൻഡില്.
ഒരു സെക്കൻഡ് കേട്ടോ, ഒന്ന് എടുത്തോട്ടെ. കൃഷ്ണ, നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്ന് നോക്കിയാൽ വല്ല പോയിന്റ്സ് ഉണ്ടെങ്കിൽ ഒന്ന് പറയാട്ടാ സുരേഷ്. ഞാനൊന്ന് മറ്റേ ലെവൽ പ്രഭു, അന്യാഭിലാഷിത ശൂന്യം വരുന്നത് ഈ ഫസ്റ്റ് ചാപ്റ്ററിലാണ്. വൈഷ്ണവ് ഏതാണ്? ജ്ഞാനകർമാദി. ജ്ഞാനകർമാദി അല്ല, വാക്കിനെ മാത്രം ഇതിൽ എഴുതിയിട്ടുള്ളൂ. അത് ജ്ഞാനകർമാദി. ജ്ഞാനകർമാദി എന്ന പദം എന്താണ്? ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ജ്ഞാനം അദ്വൈത തത്വശാസ്ത്രത്തിൽ നേടിയ അറിവിനെയാണ് പറയുന്നത്. പിന്നെ കർമാദി എന്ന് പറയുന്നത് ഫലേച്ഛ. ഇവിടെ ജ്ഞാനം കർമാദിയും പറയുന്നത് അദ്വൈത തത്വശാസ്ത്രത്തിൽ നേടിയ അറിവും ഫലേച്ഛയോട് കൂടിയുള്ള കർമ്മവുമാണ് ഉദ്ദേശിക്കുന്നത് ഇവിടെ. അതുകൊണ്ട് മൂടപ്പെട്ടത്.
ആ രണ്ടുകൊണ്ടും മൂടപ്പെട്ടതിനെയാണ് പറയുന്നത്. അത് ഏതിലെ മാതാജി? എത്രയില കണ്ടത്? അല്ല, അത് അവതാരികയിൽ അതിന്റെ തന്നെ. വിവർത്തനത്തിൽ നിന്ന് മനസ്സിലാക്കാം മാതാജി. കർമാദി. അതിന് വാക്കുകളുടെ അർത്ഥം കൊടുത്തിട്ടുണ്ട് മാതാജി, അതൊന്ന് വായിച്ചു മനസ്സിലാവും. മായാവാദികളുടെ തത്വത്തെ കുറിച്ചുള്ള പ്രഭു പോയോ? ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇട്ടുണ്ട്, എല്ലാവരും നോക്കുക. എന്നിട്ട് അതിന് പ്രാപ്തരായവർ എനിക്ക് പേര് തരിക കേട്ടോ. പരീക്ഷയാണോ? അല്ലല്ല, പരീക്ഷയല്ല, ദീക്ഷയ്ക്ക് ക്വാളിഫൈഡ് ആണ്. അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ പാലിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദീക്ഷയ്ക്കുള്ള പേര് തരാം. അല്ല, ഞാൻ പിന്നെ ഇപ്പം എല്ലാരും എന്ത് ചെയ്യുവാന്ന് അത് മനസ്സിലാവാതെ. പരീക്ഷയാണോ? എഴുതുവാണ്. പരീക്ഷയല്ല മാതാജി, ശരിക്കുള്ള എല്ലാ സേവനങ്ങളും ചെയ്യേണ്ട സാധനയൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നുള്ളവർക്ക് ദീക്ഷയ്ക്ക് എഴുതി ക്വാളിഫൈഡ് കൊടുക്കുവാണ്. ആവുന്നതിന് പേര് തരാം. ഹരേ കൃഷ്ണ. കൃഷ്ണ, ചെറിയൊരു ബുദ്ധിമുട്ട് വന്ന് കിട്ടില്ല. ഓക്കെ. ഭക്തിരസാമൃത സിന്ധു. പിന്നെ പറഞ്ഞില്ലേ ദീക്ഷയുടെ കാര്യം പറഞ്ഞത് എല്ലാവരും നോക്ക്. നമ്മളിപ്പോ കുറച്ച് നേരത്തെ പഠിച്ചാണ് ദീക്ഷയുടെ ഇമ്പോർട്ടൻസ്. അപ്പൊ നമുക്കത് ചെയ്യാൻ പറ്റാവുന്നവരുണ്ടെങ്കിൽ അതിന്റെ പേര് കൊടുക്കാം കേട്ടോ. കൃഷ്ണ. പിന്നെ അടുത്തത് ഭക്തിരസാമൃത സിന്ധു, അധ്യായം 2, പ്രാഥമിക തലങ്ങൾ. നമ്മള് പ്രാഥമിക തലങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മളോട് പറഞ്ഞു തരാം. ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ എന്തായിരിക്കും പ്രാഥമിക തലങ്ങൾ? നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? പ്രാഥമിക തലത്തിന് വേണ്ടി സാധന ചെയ്യണം അല്ലെ? സാധന ചെയ്ത് കഴിഞ്ഞാലോ നമുക്ക് അടുത്ത ഏത് ഭാവത്തിലേക്ക് വരുള്ളൂ? ഭാവഭക്തി അല്ലെ? ഭാവഭക്തി എന്ന് പ്രേമഭക്തി. കണ്ടേ, ഈ ഡയഗ്രം ക്ലിയർ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഇതാണ് സംഭവം. അതായത് സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. സ്ക്രീൻ കാണിച്ചിരിക്കുന്ന പോലെ തന്നെയാണ്. സാധന ഭക്തി ചെയ്യണം ആദ്യം, അത് ഏറ്റവും പുറമുള്ള കാര്യമാണ്. അതിനെ മുന്നേ സാമാന്യ ഭക്തി നമ്മൾ പറഞ്ഞു അല്ലെ? സാമാന്യം അത് എല്ലാവർക്കും ഉണ്ടാവും, എന്നാലേ നമുക്ക് സാധന ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആദ്യം സാമാന്യ ഭക്തി പ്രഭു സാധന ഭക്തി ഇപ്പോഴും നമ്മൾ ചെയ്യണല്ലേ? ഇപ്പൊ ചെയ്യണത് നമ്മൾ സാധന ഭക്തിയാണ്. നമ്മള് കാര്യങ്ങള് സാധന ഭക്തി എന്ന് പറഞ്ഞാൽ വൈദിക നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുക. നമ്മുടെ ഇഷ്ടത്തിന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ സാധനയാവില്ല. മനസ്സിലായില്ല? നമ്മുടെ ഇഷ്ടത്തിന് മന്ത്രങ്ങൾ ചൊല്ല, നമ്മുടെ ഇഷ്ടത്തിന് ക്ഷത്രങ്ങൾ, അതൊക്കെ സാധനല്ല. ആ സാധന ഭക്തിയിലല്ല. അതിനെ നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ്? സാമാന്യ ഭക്തി. സാമാന്യ ഭക്തി നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. സാമാന്യ ഭക്തി എന്ന് ഇപ്പൊ നമ്മൾ മന്ത്രങ്ങൾ ചൊല്ലും, ക്ഷേത്രത്തിൽ പോകും, പല കാര്യങ്ങളും ചില ആത്മീയ കാര്യങ്ങളൊക്കെ ചെയ്തും അതൊക്കെ ചെയ്യുന്നതൊക്കെ സാമാന്യ ഭക്തിയാണ്. അതിൽ നിന്ന് പിന്നെ സാധന ഭക്തിയിലേക്ക് നമ്മൾ കടക്കണം. അപ്പൊ സാധന ഭക്തി എന്ന് പറയുമ്പോഴാണ് ശരിക്കും എന്താണ്? വൈദിക നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുക. അപ്പൊ അവിടെയാണ് ഈ സാധന ഭക്തിയിലാണ് ഗുരുവിന്റെ ആവശ്യം. അതായത് നമ്മൾ പുറമെ നമ്മള് LKG പഠിക്കുന്നതിന് മുന്നേ നമ്മൾ വീട്ടിലുള്ള ഒരു പിള്ളേര് നമ്മളെ പഠിപ്പിച്ചു കൊടുക്കൂലേ, അതാണ് സാമാന്യ ഭക്തി. ABCD ഒക്കെ പഠിപ്പിച്ചു കൊടുക്കും. സാധന ഭക്തി എന്ന് പറഞ്ഞാൽ അഡ്മിഷൻ എടുത്ത പോലെയാണ്. അതാണ് സാധന ഭക്തി. അഡ്മിഷൻ എടുത്തു, അപ്പൊ കറക്റ്റ് ആയിട്ട് റൂൾസും റെഗുലേഷൻസ് ഒക്കെ പാലിച്ച് നമ്മൾ കറക്റ്റ് ആയിട്ട് ചെയ്യുമ്പോ സാധന ഭക്തി. അങ്ങനെ ചെയ്തു വരുമ്പോൾ എന്താണ്? നമുക്ക് അതിൽ ഉറയ്ക്കും.
ആ ഭാവം നമ്മളിലേക്ക് വരും. നമ്മൾ എന്തിനാണ് ചെയ്യുന്നുള്ള ലെവല് നമുക്ക് മനസ്സിലാവും. ഇപ്പൊ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്താണ് ശരിക്കും ഒരു ഭാവം നമുക്ക് വരും. നമുക്ക് പറയില്ല ഭാവം, ആ ഭാവാവസ്ഥ അവിടെ എത്തിക്കഴിഞ്ഞാൽ അടുത്ത ശക്തിയായ പ്രേമഭക്തിയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ സാധന, അപ്പൊ ഈ നാല് തരും ഭക്തന്മാരും 4 സ്വഭാവമായിരിക്കും. സാമാന്യ ഭക്തി ഉള്ളവരായിരിക്കില്ല പ്രേമഭക്തി ഉള്ളവരുടെ ചിന്താഗതി, അല്ലെങ്കിൽ ഇതൊക്കെ വ്യത്യസ്ത ചിന്താരീതിയും പ്രവർത്തന രീതികളൊക്കെ ആയിരിക്കും. അപ്പൊ അവരെന്ത് ഇങ്ങനെ ചെയ്യണം, എനിക്കെന്ത് ഇങ്ങനെ ചെയ്യാൻ പറ്റാന്ന് പറയാൻ പറ്റില്ല. നമ്മള് LKG സ്റ്റുഡൻസ് ആണ്, നമ്മൾ 12th സ്റ്റുഡൻസിനെ പോലെ അല്ല. അപ്പൊ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന രീതിയും നമുക്ക് പറഞ്ഞ് മനസ്സിലാവുന്ന രീതിയും വ്യത്യാസമായിരിക്കും. അതാണ് ആചാര്യന്മാര് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. മനസ്സിലായി? അപ്പൊ നമ്മൾ പുരാണങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളെ ശാസ്ത്രത്തെ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരാണ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാതെ ആ തത്വങ്ങൾ ഗ്രഹിക്കാൻ പറ്റാത്ത കാരണം കൊണ്ട്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. അതാണ് ആദ്യം സാമാന്യ ഭക്തി, പിന്നെ സാധന ഭക്തി, പിന്നെ ഭാവഭക്തി, പിന്നെ പ്രഭക്തി. അപ്പൊ നമ്മൾ ഇതിനെ തന്നെ നമ്മളിപ്പോ പറഞ്ഞില്ലേ 6 തരം ഡിവൈഡ് ചെയ്തിട്ടുണ്ടെന്നും ഭക്തിയുദ്ധ സേവനങ്ങള്. അത് 6 തരത്തില് സാധന ഭക്തിയിലാണ്. അതാണ് യെല്ലോ കളർ കൊടുത്തിട്ടുള്ളത്. ക്ലേശാഗ്നി, ശുഭത, ഇതൊക്കെ എന്താണ് സാധന ഭക്തിയിൽ നമുക്ക് കിട്ടണതാണ്. നമ്മൾ പഠിച്ച് ക്ലേശാഗ്നി എന്ന് പറഞ്ഞാല് ശുഭത എന്ന് പറഞ്ഞാലും അല്ലെ, എല്ലാതും ഭസ്മീകരിക്കും. നമ്മൾ സാധന ചെയ്യുമ്പോൾ നമുക്ക് കിട്ടണം. നമ്മൾ ഈ സ്റ്റേജിൽ കയറിയ കഴിഞ്ഞാൽ തന്നെയും നമുക്ക് ക്ലേശാഗ്നി എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ലേശം, അഗ്നി 2 വേർഡാണ്. അപ്പൊ എന്തായത്? ബുദ്ധിമുട്ട്. ക്ലേശങ്ങളെയൊക്കെ കരിച്ചു കളയും. അല്ലെ? എല്ലാത്തരം ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം. അതായത് ക്ലേശങ്ങളെ ഭസ്മീകരിച്ച് കളയാനുള്ള ശക്തിയുണ്ട് അല്ലെ. അതിപ്പോ സാധന ഭക്തിയിലേക്ക് കയറിയ കഴിഞ്ഞാൽ നമുക്ക് ഇത് കിട്ടുന്ന പറയണത്. നമ്മളെ എന്താ ഭൗതിക ദുഃഖങ്ങളൊക്കെ നശിച്ചു പോകും, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടാമത്തത് ഗുണം ശുഭത എന്ന് പറയുമ്പോ അതൊരു തുടക്കാണ്. നമ്മൾ മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾക്ക് തുടക്കാണ്. സാധന ഭക്തി ചെയ്താൽ മതി. സാധന ഭക്തി ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറെ ഗുണങ്ങൾ കിട്ടിത്തുടങ്ങും. ഒന്ന് എന്താണ്? ക്ലേശാഗ്നി, 2 ശുഭത. അതേപോലെ തന്നെ ഭാവഭക്തിയിൽ കയറി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കിട്ടൂല. നമ്മൾ സാധന ഭക്തിയിൽ നിന്ന് എല്ലാവരും കൂടെ നിൽക്കാം. ഭാവഭക്തിയിലേക്ക് കയറി കഴിഞ്ഞാൽ മോക്ഷ, ലഘുതാകൃത്, സുദുർലഭ എന്ന് പറഞ്ഞ 2 ഗുണങ്ങൾ നമുക്ക് കിട്ടും. പിന്നെ അടുത്തത് പ്രേമഭക്തിയിലേക്ക് എത്തിക്കുന്ന സാന്ദ്രാനന്ദ വിശേഷാത്മ ശ്രീകൃഷ്ണാകർഷണി. പ്രേമം, ശ്രീകൃഷ്ണാകർഷണി എന്ന് പറയുമ്പോൾ ആരാണ്? ശ്രീകൃഷ്ണാകർഷിക്കുന്ന ആരാണ്? രാധാറാണി. ആ അവസ്ഥയിലേക്ക് നമ്മൾ എവിടെ പ്രേമഭക്തിയിലേക്ക് കടക്കുമ്പോ ഇപ്പൊ ഇത് 3 മനസ്സിലായില്ലേ? ഇതിന് 3 ഉണ്ടെങ്കിലും 6 6നെ 3 തിരിച്ചിരിക്കുകയാണ്. ക്ലേശാഗ്നി ശുഭത സാധന ഭക്തിയും, മോക്ഷ ലഘുതാകൃത് സുദുർലഭ ഭാവഭക്തിയും, പിന്നെ പ്രേമഭക്തി സാന്ദ്രാനന്ദ വിശേഷാത്മയും ശ്രീകൃഷ്ണാകർഷണി. ക്ലിയർ ആയില്ലേ? ഹരേ കൃഷ്ണ. പിന്നെ ഒരാളുടെ പൂർവ്വജന്മത്തിലെ ഒരു തുടർ പ്രക്രിയയാണ് ഭക്തിയുദ്ധ സേവനം. അതുമായി മുൻ ബന്ധമില്ലാത്ത ഒരാൾക്കും ഭക്തി സേവനത്തിൽ ഏർപ്പെടാനാവില്ല. അപ്പൊ ഭക്തിയുദ്ധ സേവനം ചെയ്യാൻ നമുക്ക് പെട്ടെന്ന് നടക്കില്ല. അതിന് ഒരു ജന്മമല്ല, പല ജന്മങ്ങളുടെ ബാക്കിയാണത്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻസ്. നമ്മൾ സാധാരണ രീതിയിൽ ചിലർ വളരെയധികം സ്പീഡിൽ ഭക്തിയുദ്ധ സേവനങ്ങൾ ചെയ്തു പോകുന്നാലും ചിലർ വരില്ല, ചിലർ പകുതി വന്ന് വിട്ടുപോകും, ചിലർ കുറച്ചും കൂടെ മുന്നോട്ട് പോകും. ഇതൊക്കെ കാരണം ഇത് പല ജന്മങ്ങളായിട്ട് വരുന്നതാണ്. അപ്പൊ അതാണ് പറഞ്ഞത്, അത് ഒരാളുടെ പൂർവ്വജന്മത്തിന്റെ ഒരു തുടർ പ്രക്രിയയാണ് ഭക്തിയുദ്ധ സേവനം. അപ്പൊ നമ്മുടെ ജന്മങ്ങള്, നമ്മൾ ഒരു ജന്മം കഴിഞ്ഞ അടുത്ത നമ്മുടെ കർമ്മബന്ധനങ്ങൾ, നമ്മളെ കർമ്മങ്ങൾക്ക് സാക്ഷി ആരാണ് ശരിക്കും? നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ പല കർമ്മങ്ങൾ ചെയ്ത് ഈ ജന്മത്തിലും കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു ജന്മത്തിൽ കർമ്മം ചെയ്തു നിൽക്കാം. കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ കുറെ കർമ്മങ്ങൾ ചെയ്തു, അത് ഒരാള് നോട്ട് ചെയ്തിട്ടല്ലേ ഇന്നത് ശരിയല്ല ഇന്നത് ശരിയല്ല പിന്നെ അടുത്ത ജന്മത്തിൽ ഹാൻഡ് ഓവർ ചെയ്യുമ്പോ അത് ആരാണ്? നമ്മളെ കർമ്മങ്ങളുടെ കർമ്മസാക്ഷി ആരാണ്? ജീവാത്മാവ് അല്ലേ പ്രഭു? ജീവാത്മാവ് നമ്മ ചെയ്യണം, നമ്മുടെ ഇഷ്ടത്തിന് പലതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. ഇത് കാണാനും കേൾക്കാനും ഒരാളുണ്ടെന്ന് പറയില്ല. പരമാത്മാവായ ഭഗവാനാണോ ശരിക്കും? പിന്നെ നമ്മളെ കർമ്മങ്ങളുടെ സാക്ഷി ആരാണ് ശരിക്കും?
നമ്മൾ എവിടെയാണ് നമ്മളെവിടെയാണ് താമസിക്കുന്നത്? നമ്മളെവിടെയാണ് താമസിക്കുന്നത്? ഭൗതിക ലോകത്ത് അല്ലേ? അല്ലേ? അപ്പൊ ഭൗതിക ലോകത്ത് വരുമ്പോ ഭഗവാന് നേരിട്ട് ബന്ധമുണ്ടോ അതിന്? ഇല്ല. ഇല്ല. അപ്പൊ നമ്മ നിൽക്കുന്ന ഭൗതിക ലോകത്താണ് അല്ലേ? അതെ. അപ്പൊ ഭഗവാന് നേരിട്ട് അതിന് ബന്ധമില്ല. അതിന്റെ കൺട്രോൾ ആർക്കാണ് കൊടുത്തിട്ടുള്ളത്? അതായത് ദുർഗാദേവിക്ക് അല്ലെങ്കിൽ പ്രകൃതിക്കാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? മായശക്തിക്ക് അല്ലേ? അപ്പൊ നമ്മളെ കർമ്മങ്ങൾ കാണുന്നത് ആരാണ്? മായശക്തി അല്ലെങ്കിൽ ഭൗതിക ശക്തി അല്ലെങ്കിൽ ദുർഗാദേവി ആണ് അല്ലേ? അപ്പൊ ഈ കാണുന്നത് ഈ ദുർഗാശക്തി പ്രകൃതി. അപ്പൊ പ്രകൃതിയില് പലതരം ശക്തികൾ ഉണ്ടെന്ന് അറിയാം. ഒരാളല്ല പ്രകൃതി. ദുർഗ എന്ന് പറയുമ്പോ ഒരു ശക്തിയല്ല, പല ശക്തികൾ കൂടിയതാണ്. അത് ഏതൊക്കെ ശക്തികളാണ്? ദേവന്മാര്, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി, അല്ല ഞാൻ ബഹിരംഗ ശക്തിയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അന്തരംഗ ശക്തിയുടെ കാര്യമില്ല. അന്തരംഗ ശക്തി അപ്പുറത്ത്, അതിനൊരു ബന്ധമില്ല. നമ്മളിങ്ങനെ വരുന്ന സമയത്ത് രണ്ട് ഡോറ് നമ്മള് ഈ വീട്ടിലേക്ക് കയറി കഴിഞ്ഞു. പിന്നെ ആ വീട്ടിലെ കാര്യം നമുക്ക് പറയാനും പറ്റില്ല. ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത വീട്ടിലേക്ക് കയറാൻ പറ്റും. നമ്മൾ ഈ വീട്ടിൽ കയറി, അതായത് ഭൗതിക പ്രകൃതിയുടെ വീട്ടിൽ നമുക്ക് കയറിയിരിക്കുകയാണ്. അപ്പൊ അവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത് അവിടുത്തെ ആൾക്കാരായിരിക്കും അല്ലെ? ഒരു വീട്ടിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ അവിടുത്തെ വ്യക്തികളായിരിക്കും നമ്മുടെ കാര്യങ്ങൾ നോക്കാം. അവിടെ കുറെ വ്യക്തികൾ ഉണ്ടാവും. അവിടുത്തെ മെയിൻ ആയിട്ട് ഒരു വ്യക്തി ഉണ്ടാവും, അവിടുത്തെ ചെറിയ കുറെ വ്യക്തികൾ ഉണ്ടാവും. എന്നത് പറഞ്ഞ പോലെ നമ്മൾ ഭൗതിക പ്രകൃതിയിലേക്ക് വന്നു. വന്നപ്പോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഒരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്ക് പോണ പോലെയാണ് ജന്മങ്ങൾ. പക്ഷെ അവിടുത്തെ കുടുംബം കുറെ ആൾക്കാർ അവിടെ ഉണ്ട്. ഇവരെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നു, ഈ മുറിയിൽ ഇവൻ എന്താ ചെയ്ത്, അടുത്ത മുറിയിൽ എന്താ ചെയ്യുന്നത്, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ആരാണ് സാക്ഷികള്? ആ പ്രകൃതി തന്നെയാണ് സാക്ഷികൾ. പ്രകൃതിയിലെ ശക്തികളാണ് സാക്ഷികൾ. അതായത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ദേവന്മാര്, അതായത് ഇന്ദ്രദേവൻ, ചന്ദ്രദേവൻ, അതുപോലെ തന്നെ കാലം, അത് ദിക്കുകള്, ഇതൊക്കെ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു സാക്ഷിയല്ല, അനവധി സാക്ഷികളുണ്ട്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെ മുഴുവനും നോക്കിക്കാണാണ്. ചിത്രഗുപ്തനല്ലേ? നമ്മളത് പറയും, ചിത്രഗുപ്തൻ അത് നോട്ട് ചെയ്ത് പക്ഷെ സാക്ഷികൾ ആരാണ്? ഇവരെല്ലാവരാണ്. ഒരാൾ എഴുതി വെച്ചാൽ പോരല്ല. നമ്മ കോടതി പോയി കഴിഞ്ഞ് വെറുതെ പറയാൻ പറ്റില്ലല്ല. ഒരാളെ പറ്റി ഞാൻ ഇതുപോലെ എഴുതി വെച്ചിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ചിത്രഗുപ്തൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന് സാക്ഷി വേണം അല്ലെ? നമ്മ കോടതിക്ക് പോയി കഴിഞ്ഞാൽ സാക്ഷി ചോദിക്കും. ഈ സാക്ഷികളാണ് ആരൊക്കെയാണ്? ഈ ചുറ്റുപാടുള്ള ദേവതകൾ മുഴുവനും സാക്ഷികളാണ്. നമ്മൾ സാക്ഷി ചൊല്ലിപ്പിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും ഇന്ദ്രനും കാണുന്നുണ്ട്, വായു കാണുന്നുണ്ട്, ആകാശം കാണുന്നുണ്ട്, ചന്ദ്രൻ കാണുന്നുണ്ട്, സൂര്യൻ കാണുന്നുണ്ട്, ഇവരെല്ലാവരും കാണുന്നുണ്ട്. അവരൊക്കെ സാക്ഷികളാണ്. അതിന് പറഞ്ഞത് ഒരാളുടെ പൂർവ്വജന്മത്തിന്റെ തുടർച്ച പ്രകൃതിയാണ് ഭക്തി. അപ്പൊ ഭക്തിയുത സേവനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവന്റെ ജന്മം അടുത്ത ഭക്തിയുത സേവനത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ആദ്യമായി മുൻബന്ധങ്ങളില്ലാതെ ഒരാൾക്കും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാനാകില്ല. അങ്ങനെ തുടർച്ചയില്ലെങ്കിൽ പോലും ഒരു ഭക്തന്റെ നിർദ്ദേശമനുസരിച്ച് ആരെങ്കിലും ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നെങ്കിൽ അയാൾ തികച്ചും സ്വീകാര്യനാണ്. അയാൾക്ക് ഈ മാർഗത്തിൽ ഏറെ പുരോഗമിക്കുകയും ചെയ്യും. അപ്പോ ഒരു പരിശുദ്ധ ഭക്തനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ അതാണ് അടുത്ത പ്രത്യേകത. അതാണ് ഒരു പരിശുദ്ധ ഭക്തന. സത്സംഗങ്ങളൊക്കെ കാര്യങ്ങൾ ഇമ്പോർട്ടൻസ് പറഞ്ഞ് നമുക്കറിയില്ല ആരാ ഭക്തൻ എന്ന്. അപ്പൊ ഒരു ഭക്തനെ കിട്ടിക്കഴിഞ്ഞാലുള്ള ഗുണമാണ് അത് പറഞ്ഞിരുന്നത്. ഏതാ? നമുക്ക് പൂർവ്വജന്മങ്ങളിൽ ഭക്തി ഇല്ലെങ്കിൽ പോലും ഒരു ഭക്തനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഭക്തിയുത സേവനത്തിലേക്ക് കടക്കാൻ കഴിയും. ഹരേ കൃഷ്ണ. ക്ലിയർ ആയ? പിന്നെ സാധന ശക്തിനെ പറ്റി പറഞ്ഞു. സാധന ഭക്തി. എന്താണ് സാധന ഭക്തി? നമ്മുടെ സംവേന്ദ്രിയങ്ങളെല്ലാം കൃഷ്ണ സേവനത്തിന് ഉപയോഗിക്കുന്നതാണ് ഭക്തിയുത സേവനത്തിന്റെ അനുഷ്ഠാനം. അപ്പൊ സാധന ശക്തി എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾക്കുള്ള കിട്ടിയിട്ടുള്ള കഴിവുകൾ മുഴുവനും ഭഗവാന് വേണ്ടി ഉപയോഗിക്കുക. ഉദാഹരണത്തിന് ശിശു നടക്കാൻ പഠിക്കുന്നു. ഈ നടത്തം കൃത്യമല്ല. അത് നടക്കാനുള്ള കഴിവ് ആദ്യം തന്നെ ശിശുവിനുണ്ട്. അല്പം പരിശീലനം കൊണ്ട് ശിശു നന്നായി നടക്കാൻ പഠിക്കുന്നു. അതേപോലെ ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനം എന്നത് എല്ലാ ജീവാത്മാക്കളുടെ സ്വാഭാവികമായ ജന്മവാസനയാണ്.
അപ്പൊ ഭക്തി എന്ന് പറഞ്ഞത് എനിക്ക് ഭക്തിയുണ്ട് ആൾക്ക് ഭക്തി ഇല്ല എന്നില്ല. അതെപ്പോഴും നമ്മൾ ചിന്തിക്കും, എനിക്ക് ഭക്തിയുണ്ട് ആൾക്ക് ഭക്തിയുണ്ട്, അല്ലെങ്കിൽ ആൾക്ക് ഭക്തിയുണ്ട് എനിക്ക് ഭക്തി ഇല്ല എന്നില്ല. എല്ലാവരുടെ ഉള്ളിലും ഭക്തി ഉണ്ട്. അതാണ് പറഞ്ഞത്. അതിന് ഒരു ചെറിയ കുട്ടി പഠിക്കുന്നത് പോലെയാണ്, ഒരു ചെറിയ കുട്ടി നടക്കാൻ പഠിക്കുന്നത് പോലെയാണ്. നടക്കാനുള്ള കഴിവ് ആദ്യം തന്നെ ശിശുവിനുണ്ട്. അല്പം പരിശീലനം. അപ്പൊ പരിശീലനമാണ് എന്തുകൊണ്ട് സാധന. നമുക്ക് ഭക്തി ഉണ്ട്, നമ്മൾ എന്താണ് അത് പരിശീലിക്കുക. ആ പരിശീലനമാണ് സാധന ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ പരിശീലിക്കുമ്പോ എന്ന് പറയണം, അതിന് ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളാണ് നമ്മളെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. ആ ശാസ്ത്രങ്ങൾ അനുസരിച്ച് നമ്മൾ ഭക്തി ചെയ്യുകയാണെങ്കിൽ അതിന് സാധന ഭക്തി എന്ന് പറയും. നമ്മൾ കുടിക്കൊള്ളുന്ന ഭക്തിയുത സേവന ശേഷി വികസിപ്പിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന് ചില ക്രമങ്ങളും ചിട്ടകളും ഒക്കെ ആവശ്യമായി വരുന്നു. ആ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന ശക്തി ഉണരാൻ സഹായകമാകുന്നു. ഈ അനുഷ്ഠാനമാണ് സാധന ഭക്തി. ഇപ്പൊ പറഞ്ഞത് തന്നെ. കാരണം നമ്മുടെ ഉള്ളിലുണ്ട് ഇത്. അപ്പൊ ഉള്ളിലുള്ള ശക്തി, ഇപ്പൊ ഒരാൾക്ക് നമുക്ക് സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾക്ക് നല്ലൊരു എന്താ പറയാ അത്ലറ്റ്സ് ആയിട്ട് മാറണം എന്ന് നയിക്കാം. അപ്പൊ അത്ലറ്റ്സ് ആയി മാറണം എന്ന് ആഗ്രഹിക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലാണ്. അതെന്ത് ചെയ്യും? അതിനു വേണ്ടി ട്രെയിനിങ് എടുക്കണം. ട്രെയിനിങ് നമ്മുടെ ഇഷ്ടത്തിനല്ല, ഒരു ട്രെയിനർ ഉണ്ടാവും. ആ ട്രെയിനർ ഇന്ന രീതിയിൽ. അപ്പൊ ട്രെയിനർ എവിടെ? അതിന് നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് ട്രെയിൻ ചെയ്ത് നമ്മളിലേക്ക് കൊണ്ടുപോയി. ഇത് തന്നെയാണ് ഭക്തിയിലുള്ളത്. ഭക്തി എല്ലാവർക്കും ഉണ്ട്. പക്ഷെ എന്താണ്, അത് ഉയർത്തുന്നതിന് ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങി, ആ നിയമത്തിലൂടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ശക്തി ഉണരാൻ സഹായിക്കുന്നു. അതാണ് പ്രത്യേകത. ആ നിയമങ്ങളാണ്, ആ നിയമങ്ങളിൽ കൂടെ നമ്മൾ നടക്കുമ്പോഴാണ് അതിന് സാധന ഭക്തി എന്ന് പറയുന്നത്. പൊതുവെ പറഞ്ഞ ബദ്ധാത്മാക്കൾ ഭ്രാന്തരാണ്. കാരണം കഷ്ടപ്പാടുകളും ബന്ധനത്തിന് കാരണമായി തീരുന്ന പ്രവർത്തനം നിരന്തരം ഏർപ്പെട്ടിരിക്കുകയാണ് അവർ എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. ആത്മാവ് അതിന്റെ മൂല്യരൂപത്തിൽ സച്ചിന്മയവും പരമാനന്ദപൂർണവും നിത്യവും ജ്ഞാനസ്വരൂപനുമാണ്. ഭൗതിക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുന്നതുകൊണ്ട് ആത്മാവ് അനിത്യവും അജ്ഞാനപൂർണവും ദുരിതവും നിറഞ്ഞതുമായി തീരുന്നു. വികർമ്മം മൂലമാണെന്ന്. വികർമ്മം എന്നാൽ അരുതാത്തത് പ്രവർത്തി. അതുകൊണ്ട് നാം സാധന ഭക്തി അനുഷ്ഠിക്കണം. അപ്പോ നമുക്ക് അജ്ഞാനമാണ് ശരിക്കുള്ളത്. നമ്മ സമുദ്രത്തിൽ ഇറങ്ങി നീന്താൻ അറിയാത്ത അവസ്ഥയാണ്. അതാണ് പറഞ്ഞത്. അപ്പൊ ആദ്യം നീന്തൽ പഠിച്ചിട്ട് സമുദ്രത്തിൽ ഇറങ്ങി, കുഴപ്പമില്ല. അപ്പൊ ഇവിടെ പറഞ്ഞ കഷ്ടപ്പാടുകളും ബന്ധനത്തിന് കാരണമായി തീരുന്ന പ്രവർത്തനങ്ങളിൽ നിരന്തരം ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു പ്രശ്നം മാറാൻ പറ്റി അടുത്ത പ്രശ്നത്തിലേക്ക് കടക്കും. അടുത്ത പ്രശ്നം വരുമ്പോൾ അടുത്ത പ്രശ്നം. അപ്പൊ എന്താ ലാസ്റ്റ് ഇങ്ങനെ കുരുക്കുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന പറയുന്നത്. ഇത് എന്ന് പറഞ്ഞത്, ആത്മാവ് എന്ന് പറയുന്നത് പരിശുദ്ധമാണ്. സച്ചിദാനന്ദ വിഗ്രഹം. നമുക്കറിയാം ഭഗവാന്റെ രൂപം അല്ലെ. കാരണം അത് തന്നെയാണ് നമ്മളിലുള്ളിലിരിക്കുന്ന ചൈതന്യം. അപ്പൊ സെയിം തന്നെയാണ് ഭഗവാന്റെ ആ പരമാനന്ദം തന്നെയാണ് നമ്മളുള്ളിലിരിക്കുന്നത്. പക്ഷെ നമ്മൾ എവിടെ പെട്ടുപോയി? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ പെട്ടുപോയി. അപ്പൊ എന്താണ്? ഭൗതിക ലോകത്തിൽ പെട്ടപ്പോൾ നമ്മുടെ ചുറ്റും മാലിന്യം അല്ലെ. നമ്മൾ അഴുക്കുള്ള സ്ഥലത്ത് ചെന്ന് വീണ് കഴിഞ്ഞാൽ നമ്മളെ ഷർട്ടും ഇതൊക്കെ അഴുക്കാവും അല്ലെ. എന്നത് പറഞ്ഞ പോലെ അഴുക്കായിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇതാണ് പറഞ്ഞത്. അപ്പൊ നമ്മ അറിവില്ലായ്മയാണ് ഇതിന്റെ എല്ലാത്തിനും കാരണം. അജ്ഞാനപൂർണവും ദുരിതം നിറഞ്ഞതുമായിരിക്കും. അപ്പൊ വികർമ്മം മൂലമാണ് അറിവില്ലായ്മ. വികർമ്മം എന്ന അരുതാത്ത പ്രവൃത്തി. അപ്പൊ എന്താ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്, നമുക്ക് അറിവില്ലായ്മ കൊണ്ട് നമ്മൾ അറിയില്ലാത്ത പ്രവർത്തികൾ ചെയ്യുന്നു. അപ്പൊ നമ്മൾ അത് മാറ്റണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ സാധന ഭക്തി അനുഷ്ഠിക്കണം, അനുഷ്ഠാനം ചെയ്യണം. അത് എന്ത് നിയമത്തില്? നമ്മളെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള അനുസരിച്ച് രീതിയിൽ പ്രവർത്തിക്കാം. അപ്പൊ ചുരുക്കി പറഞ്ഞ സാധന ഭക്തി ഇത് ഇത്രേ ഉള്ളൂ. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നതിനെയാണ് സാധന ഭക്തി എന്ന് പറയുന്നത്. ഹരേഷ്ണ. മനോരോഗത്തിന്റെ വിദഗ്ധന്റെ നിർദ്ദേശങ്ങൾ മനോരോഗം സുഖപ്പെടുത്തുന്നത് പോലെ ഈ സാധന ഭക്തി മായയുടെ പിടിയിലൂടെപ്പെട്ട ബദ്ധാത്മാവിനെ ചിത്തബ്രഹ്മത്തിൽ നിന്ന് മുക്തനാക്കുന്നു. അപ്പൊ സാധന ഭക്തി. അപ്പൊ ഇതിന്റെ എല്ലാത്തിനും ഉത്തരം കിട്ടി നമുക്ക്. നമ്മുടെ ക്ഷേത്രങ്ങളിൽ പോകുന്നത് എന്തിനാണ്? പ്രാർത്ഥിക്കുന്നത് എന്തിനാ? സംഗീതം എന്തിനാണ്? അല്ല ക്ഷേത്രങ്ങൾ ഉത്സവങ്ങൾ എന്തിനാണ്? ഇതൊക്കെ എന്താണ്? ഇതല്ലാതെ എന്തിനുള്ളതാണ്? ഇതൊക്കെ സാധന ഭക്തിയാണ്. നമുക്ക് സാധന എപ്പ വരെ ആവശ്യമില്ല? അതിന് പെട്ടെന്ന് പറയാം. നമ്മൾ ചെറിയ കുട്ടി നടക്കുമ്പോൾ നമ്മൾ വാക്കർ വാങ്ങിച്ചു കൊടുക്കും അല്ലെ, പെട്ടെന്ന് നടക്കാൻ വേണ്ടി. പിടിച്ചാൽ നടന്നു കഴിഞ്ഞാൽ പിന്നെ വാക്കറിന്റെ ആവശ്യമില്ല അല്ലെ. അപ്പൊ പിന്നെ നടന്നോളില്ലേ. ചെറിയ കുട്ടികൾ നടക്കുമ്പോൾ പിടിച്ച് പെട്ടെന്ന് നടക്കാൻ വേണ്ടി, സ്പീഡിൽ പഠിക്കാൻ വേണ്ടി നമ്മൾ പഠിച്ചു കൊടുക്കും. അപ്പൊ നടന്നു തുടങ്ങുമ്പോൾ അവന്റെ അത് തന്നെയാണ് സാധന ഭക്തി. നടന്നു കഴിഞ്ഞ് ഫ്രീ ആയി കഴിഞ്ഞാൽ പിന്നെ സാധനയുടെ ആവശ്യമില്ല.
സാധനം എപ്പോ വരാൻ വേണം? നമ്മൾ തുടക്കമാണല്ലേ പ്രഭു? തുടക്കമാണ് സാധനം അല്ലേ പ്രഭു? എന്താ? തുടക്കമാണ് സാധനം. തുടക്കാണ് സാധനം. അപ്പൊ തുടക്കത്തിന് എന്താണ്? നമുക്ക് ഉള്ളിലുള്ള ഇത് തന്നെ നമ്മള്, അപ്പൊ കുട്ടിക്ക് നടക്കാൻ അറിയാം, പക്ഷെ അവനൊരു സപ്പോർട്ട് വേണം. അത്രേ ഉള്ളൂ സാധനം. അപ്പൊ എനിക്ക് ഭക്തിയുണ്ട്, പക്ഷെ എന്താണ്, എനിക്ക് ആ ഭക്തി വളരണമെങ്കിൽ എനിക്കൊരു പിടുത്തം വേണം. അതാണ് സാധന ഭക്തി എന്ന് പറയുന്നത്. അതാണ് ഈ ക്ഷേത്രങ്ങളിൽ എല്ലാതും ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞ സാധന ഭക്തിയാണ്. നമ്മളെ ഭക്തിയിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ക്ഷേത്രങ്ങളെല്ലാം. എല്ലാ വിശ്വാസങ്ങളും ശരിക്കും അതിനുള്ളതാണ്. അപ്പൊ അത് ഞാൻ മനസ്സിലായി. ചോദിക്കാം, എന്തിനു ക്ഷേത്രം? ഇവിടെ ഭഗവാനില്ല, അവിടെ ഭഗവാൻ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ കിട്ടൂല, അവിടെ ചെന്നാലേ ഭഗവാനെ കിട്ടുള്ളൂ. അതിനെന്താ കാരണം? അവൻ വീട്ടിലിരുന്ന ഭഗവാനെ കിട്ടൂല. എല്ലാവരും പറയും ഭഗവാൻ വീട്ടിലും ഇല്ല, നാട്ടിലും ഇല്ല, പിന്നെ എന്തിനു ക്ഷേത്രങ്ങളിൽ പോകണം? അതിന്റെ ഉത്തരം എന്താണ്? ഹരേഷ്ണ, ക്ഷേത്രത്തില് ഭഗവാന്റെ ബിംബം കണ്ട് നമ്മൾ തൊഴയല്ലേ, അതുകൊണ്ടല്ലേ? ആ പിന്നെ പിന്നെ വേറെ എന്തെങ്കിലും? അപ്പോഴവിടെ വിളക്ക് പൂജ അതൊക്കെ നമ്മൾ കാണുമ്പോൾ ആ, അവിടുത്തെ ചൈതന്യമുണ്ട് പ്രഭുജി. ചൈതന്യം. മനസ്സ് ഭഗവാനിൽ ഫോക്കസ് ചെയ്യും. മനസ്സ് ഭഗവാനിൽ ഫോക്കസ് ചെയ്യും. ഓക്കെ. അമ്പലത്തിൽ നമ്മുടെ പോകുമ്പോൾ പൂർണ്ണമായ ഇന്ദ്രിയങ്ങളായതുകൊണ്ട് അതിനെ മനസ്സിലാക്കാനുള്ള അത് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും പോയിട്ട് ഭഗവാന്റെ ഒരു ആളിലേക്ക് അടുത്തേക്ക് വരുന്ന ഒരു പ്രക്രിയയാണ് ക്ഷേത്ര ദർശനല്ലേ? ക്ഷേത്രദർശനം. ഓക്കെ. വേറെ ആരെങ്കിലും? പ്രഭുജി, അവിടെ തന്ത്രിമാരൊക്കെ പൂജ ചെയ്ത് ഭഗവാന് ആ ബിംബത്തിന് ചൈതന്യം വർദ്ധിക്കുന്നു. ഓക്കെ. പ്രസാദം. അവിടെ പോയി ഭഗവാനെ കാണുമ്പോൾ നമ്മുടെ മനസ്സ് ഭഗവാനിലെ ഉറപ്പിക്കും. ആരതിയൊക്കെ കാണുമ്പോഴൊരു ഭഗവാന്റെ ഒരു സന്തോഷം കിട്ടും. പ്രസാദം കിട്ടും. പ്രസാദം മേടിക്കും. നയനങ്ങൾക്ക് പഞ്ചേന്ദ്രിയങ്ങള് എന്താ പ്രസിദ്ധീകരിക്കപ്പെടും. ഭഗവാന്റെ പ്രസാദം കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിനൊക്കെ ഒരു നല്ല ഇത് വരും, സമാധാനം വരും, സന്തോഷം കിട്ടും, സമാധാനം. അല്ലേ? അപ്പൊ നമ്മ പറഞ്ഞു വന്ന പോയിന്റ് എന്താണ്? മനോരോഗ ക്ഷേത്രത്തിൽ പോണ എന്തിനാണ്? ക്ഷേത്രത്തിൽ പോണ എന്തിനാണ്? അപ്പൊ ക്ഷേത്രത്തിൽ പോണ എന്താണ്? ഒരു സാധനയാണ്, അല്ലേ? സാധന ഭക്തിയാണ് ക്ഷേത്ര ദർശനം എന്ന് പറഞ്ഞത്. നമുക്ക് ഭഗവാൻ നമുക്ക് എവിടെയുണ്ട്, പക്ഷെ ഭഗവാനെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വഴിയാണ് ക്ഷേത്രങ്ങൾ. അല്ലെങ്കിൽ നമുക്ക് കിട്ടൂല. നമ്മൾ അത്തരം പവർഫുൾ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, നമുക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഭഗവാനെ കിട്ടും. പക്ഷെ നമ്മൾ അതാവാത്തോടത്തോളം കാലം നമ്മൾ എന്താണ്, നമ്മൾ സാധന ചെയ്യണം. അതാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോകണം, ക്ഷേത്രബിംബത്തെ ആരാധിക്കണം, ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ ചെയ്യണം. അതൊക്കെ അല്ലാതെ എന്താണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ചുരുക്കി പറഞ്ഞ ഭക്തിയുത സേവനങ്ങളാണ് ഇതെല്ലാതും. അപ്പൊ അങ്ങനെ ചെയ്തു വരുമ്പോഴോ നമ്മളെ ഭക്തി, ഇതൊക്കെ സാധന ഭക്തിയിൽ വരുന്നതാണ്. അതാണ് ഇപ്പൊ ഇവിടെ ഫോട്ടോ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ, മനസ്സിലായി? അവിടെ ചെല്ലുന്ന കീർത്തനങ്ങൾ പാടുന്നു, ഇതെല്ലാതും ചെയ്യുന്നു. ഇതൊക്കെ എന്താണ്, സാധന ഭക്തിയിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പൊ എന്തിനാ പോണത്? സാധന ഭക്തിക്ക് വേണ്ടിയാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോണത്. സാധന ഭക്തി കൂട്ടുക. മനസ്സ് കൃഷ്ണനെ കേന്ദ്രീകരിക്കുന്നതിനുള്ള മാർഗവും രീതിയും ശിഷ്യന് പറഞ്ഞു കൊടുക്കുക എന്നത് ആചാര്യന്റെ ആത്മീയ ഗുരുവിന്റെ കടമയാണ്. സാധന ഭക്തിയുടെ തുടക്കവും അത് തന്നെയാണ്. അപ്പൊ എന്താണ്, ഭഗവാനെ കണക്ട് ചെയ്യാനുള്ള ഡിഫറെന്റ് മാർഗങ്ങളാണ് ഇതൊക്കെ. പല മാർഗങ്ങൾ. ഇപ്പം ചിലർ വളരെയധികം കീർത്തനങ്ങൾ ചെയ്യും, ചിലർ നന്നായിട്ട് പൂജ ചെയ്യും, ചിലർ നന്നായിട്ട് ഭഗവാന്റെ പ്രസാദങ്ങൾ തയ്യാറാക്കും. ഇതൊക്കെ എന്താണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊക്കെ എന്താണ്, ഒരു സാധ്യതയാണ്. ഇതൊക്കെ ചെയ്യുന്നതോടുകൂടി നമ്മളെ ഭക്തി വർദ്ധിക്കും. അതാണ് സാധന ഭക്തി. ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഹരേകൃഷ്ണ മന്ത്രജപത്തെ കേന്ദ്രമാക്കിക്കൊണ്ട് അനുഷ്ഠിക്കുന്ന പദ്ധതിയെക്കുറിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. ഈ മന്ത്രജപത്തിന്റെ ശക്തി അപാരമാണ്. നിമിഷം കൊണ്ട് തന്നെ കൃഷ്ണനുമായി ബന്ധിപ്പിക്കാൻ ഇതിന് കഴിവുണ്ട്. സാധന ഭക്തിയുടെ ആരംഭം ഇതാണ്. ഉദാഹരണം മഹാരാജ അംബരീഷേ. അപ്പൊ ഇതിൽ പറയുന്നത് ഇതിന്റെ തുടക്കം എന്ന് പറഞ്ഞാണ് മന്ത്രജപം. നമ്മള് സാധാരണ ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പൂജ നടക്കുന്ന സമയത്ത് നമ്മളോട് എല്ലാവരും എന്താ പറയാ, നാമം ജപിക്കാൻ പറയും, അല്ലേ? അങ്ങനെയല്ലേ കേട്ടിട്ടുള്ളത്? എല്ലാവരും അങ്ങനെയല്ലേ? അല്ലേ? വെറുതെ ഇരിക്കാൻ പറയും, നിങ്ങളൊന്നിലും ഭഗവാന്റെ നാമം ജപിക്കാൻ പറയും, അല്ലേ? അപ്പൊ നാമജപാണ് ഫസ്റ്റ്. സാധന ഭക്തിയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എവിടെ നിന്നാണ്? നാമജപം. മനസ്സിലായി? അപ്പൊ നാമജപം എന്ന് പറയുമ്പോൾ ഹരേകൃഷ്ണ മഹാമന്ത്രത്തിന്റെ പ്രത്യേകത എന്താണ്? മറ്റുള്ള നാമജപവും ഹരേകൃഷ്ണ നാമമന്ത്രവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കൃഷ്ണ മന്ത്രം എവിടെ വെച്ച് മാലിന്യങ്ങൾ നീക്കി മനസ്സിനെ ശുദ്ധീകരിക്കുന്നു. എവിടെ ഇരുന്ന്
നാമം ജപിക്കാം. എവിടെ നിന്ന് നാമം ജപിക്കാം? പിന്നെ നമ്മുടെ പാപങ്ങൾ മനസ്സിനെ ശുദ്ധീകരിക്കും. മനസ്സിനെ ശുദ്ധീകരിക്കും. മനസ്സിനെ ശുദ്ധീകരിക്കും. ഇതൊക്കെ അതായത് ആർക്കും എപ്പോഴും ചെയ്യാവുന്ന ഒരു മന്ത്രമാണ് അല്ലെ? എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നിയമങ്ങളില്ല അല്ലെ? ഭഗവാന് മാത്രം ശരിക്കും നിയമങ്ങളില്ലാത്തത്. ബാക്കി എല്ലാ ദേവതകൾക്കും നിയമങ്ങളാണ്. അറിഞ്ഞൂടെ? നമുക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാലോ. മനസ്സിലായേ? അതാണ് ഭഗവാന്റെ നാമത്തിന്റെ പ്രത്യേകത. അതാണ് ഭഗവാന്റെ അത് പ്രത്യേകിച്ച് ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുമ്പോ ഒരു ഒറ്റമൂലിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ഏതിനും വേണ്ടി ഉപയോഗിക്കാം. ഇപ്പൊ നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടർ പനി എന്ന് പറഞ്ഞാൽ ഒരു പാരസെറ്റമോൾ എടുത്തു തരുന്ന പോലെ. മനസ്സിലായില്ല? പലതരം പനി പറയും എന്തായാലും. എന്നതുപോലെ ബേസിക് ആയിട്ടുള്ള ഒരു മന്ത്രമാണ്, മഹാമന്ത്രമാണ് ഏത്. അതുകൊണ്ട് എല്ലാ ബെനിഫിറ്റ്സും കിട്ടും. അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ്, സാധന ഭക്തിയിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് നാമജപമാണ്. അപ്പൊ നമ്മളെ പോലുള്ള എന്തുകൊണ്ട് പതിതമായ ആത്മാക്കൾക്ക് പറ്റിയത് എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ്. അത് എല്ലാവർക്കും ഉപകരിക്കും, എല്ലാത്തിനും ഉപകരിക്കും. അപ്പൊ ഫസ്റ്റ് സാധന ഭക്തി എന്ന് പറഞ്ഞാല് അതിലെ പൂജാകർമ്മങ്ങൾ ഇതെല്ലാം അതിൽ വരും. അതൊക്കെ സാധനയാണ്. സാധന ചെയ്ത് ചെയ്ത് നമ്മൾ ഉയർത്തുന്നതാണ്. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ് നാമജപം. അതാണ് സാധന ഭക്തിയുടെ അതിന് ഉദാഹരണം തന്നെ അംബരീഷ മഹാരാജാവ് പറഞ്ഞുതരാം. ഇനി അടുത്തത് സാധന ഭക്തിനെ തന്നെ രണ്ടായിട്ട് തിരിച്ചിരിക്കണം. നമ്മൾ പറഞ്ഞു സാധന ഭക്തി പറഞ്ഞില്ലേ? സാധന ഭക്തി നമ്മൾ സാധന ചെയ്യണം. ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും സാധന. ഒന്ന് വൈദ്യഭക്തി, ഒന്ന് രാഗാനുക ഭക്തി. സാധന ഭക്തി എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ സാധന ചെയ്ത് കൊണ്ടുവരും. അതിനെ തന്നെ രണ്ടായി തിരിച്ചു. വൈദ്യഭക്തി, രാഗാനുക ഭക്തി. അതിൽ വൈദ്യഭക്തി എന്ന് പറയുമ്പോ വിധിപ്രകാരമുള്ള സേവനം. ഭഗവാനുമായ ആത്മബന്ധവും നൈസർഗികമായ പ്രേമയുദ്ധ സേവനവുമോ ഇല്ല. ആചാര്യന്റെ കൽപ്പന പ്രകാരം അഥവാ മതഗ്രന്ഥങ്ങളുടെ നിർദ്ദേശം അനുസരിച്ച് മാത്രം ഭഗവത് സേവനം ചെയ്യും. നമുക്ക് എല്ലാവർക്കും വിശ്വാസം ഉണ്ടാക്കാൻ സമ്മതിച്ച്, പക്ഷെ ശരിക്കും ആ ബന്ധം നമുക്ക് കിട്ടിയിട്ടില്ല. അത് കാരണം കൊണ്ട് നമ്മൾ എന്ത് നിശ്ചയം ശാസ്ത്ര ഗ്രന്ഥങ്ങളുടെയോ അല്ലെങ്കിൽ ആചാര്യന്മാരുടെ നിർദ്ദേശം അനുസരിച്ച് ചെയ്യുന്നതാണ് ശരിക്കും എന്താണ് വൈദ്യഭക്തി എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ വൈദ്യ സാധന ഭക്തി എന്ന് പറഞ്ഞത്. നമ്മള് നിയമം പാലിക്കുകയാണ്. ഔട്ട്പുട്ട് നമുക്കറിയില്ല. ഭഗവാൻ ഇപ്പൊ കിട്ടുന്നു നാളെ കിട്ടുന്നു നമുക്കറിയില്ല. നമ്മൾ ആ നിയമത്തിനനുസരിച്ച് പോകണം. ചാടാൻ പറയുമ്പോൾ ചാടാൻ, ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കാം. ആ ഒരു ആചാര്യം പറഞ്ഞു. അതാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്. എന്റെ ഗുരു എന്നോട് പറഞ്ഞു, അത് ഞാൻ ചെയ്യണം. അത്രേ ഉള്ളൂ. അതാണ് അതിൽ വിധിപ്രകാരമുള്ള സേവനം. ശാസ്ത്രങ്ങളിൽ എന്ത് പറഞ്ഞിട്ടുണ്ട് അതേപോലെ നമ്മൾ ജീവിക്കണം. പിന്നെ ഭഗവാൻ ആത്മബന്ധവും നൈസർഗികമായ പ്രേമയുദ്ധ സേവനവും ഇല്ല. നമുക്ക് ഇത് നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഭക്തന്മാരാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ ആ പരിശുദ്ധമായിട്ടുള്ള ആ പ്രേമ സേവനം നമുക്കില്ല. ആചാര്യന്റെ കൽപ്പന പ്രകാരം അഥവാ മതഗ്രന്ഥങ്ങളുടെ നിർദ്ദേശം അനുസരിച്ച് മാത്രം ഭഗവത് സേവനം ചെയ്യുന്നു. ആചാര്യന്മാർ എന്ത് പറഞ്ഞു, ഗ്രന്ഥങ്ങൾ എന്ത് പറഞ്ഞു, അതേപോലെ ഒരു അനുഷ്ഠാനം. അതാണ് ശരിക്കും വൈദിക ഭക്തി എന്ന് പറയുന്നത്. ശരിക്കും അതിൽ തന്നെ വേറെ പിന്നെ അതിനെ വേറെ തിരിച്ചിട്ടുള്ളത് രാഗാനുഭക്തി. സാധന ഭക്തിനെ വൈദ്യഭക്തി, രാഗാനുഭക്തി. രാഗാനുഭക്തി എന്ന് പറയുമ്പോൾ അതും സാധന തന്നെയാണ്. അതിൽ വ്യത്യാസം നൈസർഗികമായിട്ടുള്ള ഭക്തി. വൈദ്യ രീതിയിലുള്ള പ്രവർത്തിക്കുമ്പോൾ കൃഷ്ണനോട് കൂടുതൽ അടുപ്പം ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായി പ്രേമം ഭഗവാനോടൊപ്പം ഉണ്ടാവുകയും അങ്ങനെ പ്രേമത്തോടുകൂടി സേവനം നടത്തുന്ന ഒരാൾ ഉത്സുകനാകുകയും ചെയ്യുന്നു. അതായത് ചില വ്യക്തികൾക്ക് നൈസർഗികമായിട്ട് ഉണ്ടാവും, ചില പേർക്കും വൈദിക ഭക്തിയിൽ നിന്ന് പതുക്കെ പതുക്കെ രാഗാനുക ഭക്തിയിലേക്ക് കടക്കും. നമ്മൾ പറഞ്ഞില്ലേ ഭാവഭക്തി. ആ ഭാവഭക്തിയിലേക്ക് കടക്കുന്നതിന് മുന്നത്തെ ഒരവസ്ഥ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം രാഗാനുക ഭക്തി. ചിലർക്ക് ആൾറെഡി ഉണ്ടാവും. ചിലവർക്ക് എന്താണ് വൈദിക ഭക്തി ചെയ്ത് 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 രാഗാന ഭക്തിയിലേക്കും കടക്കും. അതായത് നമുക്ക് അത് ചെയ്തില്ലെങ്കിൽ സമാധാനം ഇല്ലാത്ത ഒരവസ്ഥ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി ഭഗവാന് വിളക്കെത്തിക്കുന്നുണ്ട്. അങ്ങനെ വിളക്കെത്തിച്ച് ലാസ്റ്റ് എന്താണ്, നമുക്ക് വിളക്കെത്തിക്കാതിരിക്കാൻ പറ്റില്ല ഭഗവാന്. മനസ്സിലായില്ലേ? അപ്പൊ അത് നൈസർഗികമായി നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരികയാണത്. നമ്മളോട് ആരും പറയേണ്ട ആവശ്യമില്ല, നമ്മളിൽ നിന്ന് ഉള്ളിൽ നിന്ന് തന്നെ വരും അത്. അത് ചിലപ്പോ ഈ ജന്മത്തിലെ ബന്ധമായിരിക്കും, ചിലപ്പോൾ അടുത്ത ജന്മത്തിലെ, കഴിഞ്ഞ ജന്മത്തിലായിരിക്കും, അതൊന്നും അറിയില്ല. ഒന്ന് നൈസർഗികമായിട്ടുള്ളത്, പിന്നെ
വൈദിക രീതിയിൽ, വൈദിക എന്ന് പറഞ്ഞ നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാനായിട്ട് അടുപ്പമുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായി ഭഗവാനോട് പ്രേമം ഉണ്ടാകും. അങ്ങനെ പ്രേമത്തോടുകൂടി സേവനം നടത്തുന്ന ഒരാൾ ഉത്സുകനാകുകയും ചെയ്യുന്നു. അപ്പൊ പ്രേമത്തോടുകൂടി സാധന ഭക്തി ചെയ്യുമ്പോൾ അതിനെ രാഗാനുക ഭക്തി എന്ന് പറയുന്നു. അതാണ് പ്രത്യേകത. അതായത് നമ്മൾ ഇത് തന്നെ അത്ലറ്റ്സ് ആവണമെന്ന് ആഗ്രഹമുണ്ട്, ഒരു നല്ലൊരു ഓട്ടക്കാരനാണെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അവിടെ ചെന്ന് ഒരു സ്ഥലത്ത് ചെന്ന് ജോയിൻ ചെയ്തു, എനിക്ക് നല്ല ഒളിമ്പിക്സിൽ മെഡൽ വാങ്ങിക്കണം. ഓക്കെ. അപ്പൊ ആള് പറഞ്ഞു, ട്രെയിനർ പറഞ്ഞു കാലത്ത് 5 മണിക്ക് വരണം, 1 മണിക്കൂർ ഓടണം, ഇന്ന ഭക്ഷണങ്ങൾ കഴിക്കണം. ശരി, അങ്ങനെ ആള് ചെയ്യും. ചാടാൻ പറയുമ്പോൾ ചാടും, ഓടാൻ പാടുമ്പോൾ ചാടും. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം. അതാണ് വൈദിക ഭക്തി. രാഗാനുക ഭക്തിയിലേക്ക് കടക്കുമ്പോൾ ആ അത്ലറ്റ്സ് ആവാനുള്ള ആഗ്രഹം ഇതായിരിക്കും. അപ്പൊ ഓടാൻ പറയുമ്പോ 1 ഓടാൻ പറയുമ്പോൾ ആള് 10 ഓടും, മറ്റേത് 10 ഓടാൻ പറഞ്ഞ 9 ഓടുള്ളൂ. കാരണം എന്താണ്? ആഗ്രഹം ഉള്ളിലേക്ക് മുഴുവനായിട്ടില്ല. ഉള്ളിലൊരാഗ്രഹം ഉണ്ട് അത്ലറ്റ് ആവണമെന്ന്, പക്ഷെ എന്നാലും പറയുന്ന നിയമങ്ങൾ മാത്രം പാലിച്ചു പോകണം. അപ്പോ 10 പറഞ്ഞ 9 ചെയ്യുള്ളൂ. ഇവിടെ രാഗാനുഭവത്തിൽ എത്തിക്കഴിഞ്ഞാലോ 10 പറഞ്ഞ 100 ചെയ്യും. അതാണ് രാഗാനുക ഭക്തി. അതാണ് നൈസർഗ്യം. അതിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞത് അത് നേടണം. അതാണ് രാഗാനുക. അപ്പൊ നൈസർഗ്യമായി അത് സ്വാഭാവികമായി ഭഗവാനോട് പ്രേമം വരും. അപ്പൊ നമുക്ക് കൂടുതൽ ചെയ്യും. ഒരു വ്യക്തിനെ ഇഷ്ടപ്പെടുമ്പോ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണം പോലെ. ക്ലിയർ ആയില്ലേ ഹരേഷ്ണ? പരമപുരുഷനായ ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് സർവദാ സ്മരിക്കുകയും ശ്രവിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുക. അങ്ങനെ മരണഭയത്തിൽ നിന്ന് രക്ഷ നേടാം എന്ന് സുഖദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനെ ഉപദേശിക്കുന്നു. അപ്പം മരണഭയം എല്ലാവരും ഉണ്ടാവും മരണഭയം അല്ലെ? ആ മരണഭയത്തിന് രക്ഷ നേടുന്ന മാർഗങ്ങളാണ് അല്ലെ? നമുക്ക് എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? എന്തിനാണ് ശരിക്കും നമ്മൾ ചെയ്യുന്ന എല്ലാ ഭൗതിക സേവനങ്ങൾ ചെയ്യുന്നത് എന്തിനാണ്? നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത് എന്തിനാണ് ശരിക്കും? മരണഭയം ഇല്ലാതിരിക്കാൻ അല്ലെ? അപ്പൊ അതാണ് പറഞ്ഞത്, മരണഭയം ഇല്ലാതിരിക്കും. അപ്പൊ നമ്മൾ എന്താണ്, നമ്മൾ ലാസ്റ്റ് അന്ധകാലിച്ച് മാമേവ സ്മരണമുക്ത കളയപരം പഠിച്ചല്ലേ? കാരണം അത് ലാസ്റ്റ് ടൈമിൽ എന്താണ് ഞാൻ ചിന്തിക്കണം അതായി ഞാൻ മാറും അല്ലെ? അതല്ലേ ജഡഭരതന്റെ കഥ നമുക്കറിയാം അല്ലെ? മാനിന്റെ കാര്യം അന്വേഷിച്ച് നടന്ന് ലാസ്റ്റ് അടുത്ത ജന്മത്തിൽ മാനായിട്ട് ജനിക്കണം. അപ്പൊ ആ സ്മരണം ഭഗവാനെ പറ്റിയാണ് സ്മരണമെങ്കിൽ അവന്റെ ജന്മം എവിടെ ആയിരിക്കും? ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാന്റെ അടുത്തെത്തും നമ്മൾ അല്ലെ? അതാണ് പറഞ്ഞത്. അപ്പൊ പറയാണ് മരണഭയം എന്ന് മാറണമെങ്കിൽ നമ്മ ഭഗവാനെ പറ്റി ചിന്തിക്കാൻ സ്മരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്താണ് ഭഗവാന്റെ ധാമത്തിലെത്തും. നമ്മൾ അതിനായ ഉദാഹരണം പറഞ്ഞു തന്നത് ആരാ ഇപ്പൊ പറഞ്ഞത്? നമ്മൾ ആരിന് ഉദാഹരണം? ആര് മഹാരാജ? ജഡഭരതന്റെ കഥ അല്ലെ? അല്ല പ്രഭു എപ്പോഴും വിചാരിക്കും ഭരത രാജാവിന് പറ്റിയില്ല, പിന്നെ നമുക്ക് എങ്ങനെ പറ്റും ഭഗവാൻ തന്നെ എപ്പോഴും വിചാരിക്കാൻ? വളരെ കറക്റ്റ് പോയിന്റ് ആണ്. ജഡഭരതന് പറ്റാത്ത പോയിന്റ് നമുക്ക് എങ്ങനെ പറ്റുമെന്ന് ചിന്തിക്കണം. പക്ഷെ നമ്മൾ ചിന്തിക്കും പ്രഭു. ഞാൻ പറയാം, അതിനൊരു ഉദാഹരണം. അജാമിളന്റെ കഥ അറിയാം? അജാമിളന്റെ കഥ അമ്മനെ വിളിച്ചു അജാമിളൻ വന്നത് കണ്ട? മനസ്സിലായ? അപ്പൊ നമ്മുടെ കഴിഞ്ഞ ജന്മത്തിൽ എത്ര ചെയ്തെന്ന് നമുക്കറിയില്ല. അജാമിളിനെ നാരായണെന്ന് വിളിച്ച കാരണം കൊണ്ടല്ല അജാമിളിന്റെ അടുത്തെത്തി. അജാമിളൻ അതിന്റെ കുറെ ജന്മങ്ങൾ മുന്നേ പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ജന്മത്തിൽ പല തെറ്റുകൾ ചെയ്തു പോയി. മനസ്സിലായി? ആ അജാമിളൻ നാരായണൻ എന്ന് വിളിക്കുമ്പോ നമ്മൾ ഓരോ നാമത്തിനും കണക്കുണ്ട്. ഇത്ര നാമം ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ എത്തും ശുദ്ധമായിട്ട് നാമം. അപ്പൊ ആ ലാസ്റ്റ് വിളിക്കുന്ന നാരായണന്റെ ഒരെണ്ണം മതിയായിരുന്നു അവിടെ എത്താൻ. അതാണ് അവരെല്ലാവരും വരുന്നത്. പിന്നെ അവര് തമ്മിലുള്ള മത്സരം, ആ കഥകളൊക്കെ അറിയാലോ നമ്മള്. അത് പിന്നെ അങ്ങനെ ഒരു മോനുണ്ടായത് കൊണ്ടല്ലേ പ്രഭു വിളിക്കാൻ പറ്റിയത് നാരായണ. ആ നാരായണെന്ന് വിളിക്കാൻ പറ്റിയത്, നാരായണെന്ന് വിളിക്കാൻ പറ്റിയത് മോനുണ്ടായത് കൊണ്ടല്ല. ആ മോന് നാരായണൻ എന്നുള്ള പേര് അജാമിളൻ. അപ്പൊ അജാമിളന്റെ ഉള്ളില് കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത ഗുണമുള്ളത് കൊണ്ടാണ് സ്വന്തം മോൻ അജാമിളൻ ഇത്രയും അടക്കം ആ സ്വന്തം മോനെ നാരായണൻ എന്നുള്ള പേരിട്ടത്, ഇടാൻ പറ്റിയത്. മനസ്സിലായില്ലേ? അതാണ് നമ്മൾ മുന്നേ പഠിച്ചത്. നമ്മളെ മുൻജന്മങ്ങളായിട്ടൊക്കെ ഇതിന് ബന്ധമുണ്ടെന്ന് പറയുന്നത്. നമ്മ അറിഞ്ഞും അറിയാതെ ആയിട്ട് ചില കർമ്മങ്ങൾ ചെയ്യും, അത് നമ്മളെ മുൻജന്മങ്ങളാണ് എന്ന് മനസ്സിലാക്കാം. അപ്പൊ അജാമിളിന് ചെയ്യാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും. ആ വിശ്വാസം നമ്മൾ ഉണ്ടായിരിക്കണം.
അപ്പൊ നമ്മൾ വിചാരിക്കാൻ നമ്മൾ ഈ ജന്മത്തില, നമ്മൾ ഈ ജന്മം കൊണ്ടല്ല, നമ്മൾ ചിലപ്പോൾ ഞാൻ അത്ര ജന്മങ്ങൾ എടുക്കണം എന്ന് നമുക്കറിയില്ല. പക്ഷെ ഒരിക്കലും നമ്മൾ വിട്ട് കളയരുത്, ഭഗവാന്റെ കൈ വിടരുതെന്ന് മാത്രം പറയുള്ളൂ. എന്ത് വേണമെങ്കിലും ചെയ്യാം, കൈ വിടരുത്. കൈ വിട്ട് മുൻജന്മത്തില് ചെയ്തതിന്റെ ബലം കൊണ്ടാണ് പ്രഭു നമ്മളിപ്പോ ഇവിടെ എത്തിയത്. നമ്മൾ അത്രയും ചിന്തിക്കും. നമുക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ കിട്ടുന്നതും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതും ഒക്കെ കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തതിന്റെ ആയിരിക്കാം. നമുക്ക് ഇവിടെ ഇതൊക്കെ പഠിക്കാനൊക്കെ പറ്റിയത് ഏറ്റവും എക്സാമ്പിൾ നോക്ക്, നമ്മൾ ചിലപ്പോ 1 മണിക്കൂർ നമ്മൾ ക്ലാസ്സിൽ ഇരിക്കുന്നുണ്ട് അല്ലെ. ഇത് ചിലവരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ക്ലാസ്സിനെല്ലാം ഇഷ്ടം വേറെ ക്ലാസ്സുകളായിരിക്കും അവർക്ക് അല്ലെ. നമുക്ക് എന്തുകൊണ്ട് ഇത് ഇഷ്ടപ്പെട്ടു? അത്ര നമ്മൾ ആലോചിച്ചാൽ മതി. പലർക്കും പല ആഗ്രഹം ഉണ്ടാവും, ഓരോരുത്തരും അവരുടെ ആഗ്രഹത്തിന്റെ പറയാൻ പോണു. നമുക്ക് എന്തുകൊണ്ട് ഇത് ഇഷ്ടപ്പെടുന്നത്? അപ്പൊ അതിന്റെ പറയാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അപ്പൊ മനസ്സിലായേ? കഴിഞ്ഞ ജന്മം ചെയ്ത കഴിഞ്ഞ ജന്മം നല്ലത്, അതുകൊണ്ട് ഈ ജന്മം പഠിക്കാനൊക്കെ തോന്നി. അപ്പൊ ഇനി അടുത്ത ജന്മത്തെ അതിൽ കൂടുതൽ കിട്ടും. അത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഭഗവതിയിലെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ജന്മത്തിൽ മുഴുവനാക്കിയില്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ നോക്കാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? കാണിക്കണ്ട, നമുക്ക് പതുക്കെ പതുക്കെ പോവാം, എല്ലാവരും ഒന്നിച്ച് പോവാം നമുക്ക്. ഹരേ കൃഷ്ണ. ശരി. അപ്പൊ പഠിച്ചു കഴിഞ്ഞല്ലോ, അതിനുള്ളിൽ പോകുന്ന പോലെ പഠിച്ചു കഴിയുമ്പോ അടുത്ത ജന്മം മനുഷ്യജന്മം തന്നെ കിട്ടുമെന്ന് എന്താണ് ഉറപ്പ്? ഒരു ഉറപ്പില്ല. അതെ, അതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞ് അടുത്ത ജന്മം എന്ത് കിട്ടുമെന്ന് നമുക്കറിയില്ല. നമ്മ അടുത്ത ജന്മം കിട്ടാൻ വേണ്ടി, അടുത്തൊരു ജന്മം മനുഷ്യജന്മെങ്കിലും കിട്ടാൻ വേണ്ടി നമ്മള് ഭഗവാന്റെ നാമം ജപിക്കണം, അത്രേ ഉള്ളൂ. മനസ്സിലായി? അപ്പൊ സർവ ആത്മാവാണ് ഭഗവാന്റെ. അപ്പൊ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം, 7ാമത്തെ ഇതിൽ വെച്ച് നിർത്താം. സാധന ശക്തി, വൈദ്യ ഭക്തി, രാഗാനുഭക്തി. നാളെ തൊട്ട് 8ാമത്തെ സ്ലൈഡിലോട്ട് എടുക്കാൻ. ഓക്കെ. അപ്പൊ ഇന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? പ്രഭുജി ഒരു ഷോർട്ട് ഒന്ന് പറയോ? ഞാൻ കുറച്ച് മിസ്സായി പ്രഭുജി, എനിക്ക് പേഷ്യന്റ് ഉണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് പറയോ പ്രഭുജി? ഏറ്റവും മെയിൻ ആയിട്ട് സാധന ഭക്തിയാന്ന് കേട്ടു ഞാൻ. പകുതി മെഡിസിൻ എടുക്കണതിന്റെ ഇടയിൽ അത് കേട്ടു. പിന്നെ രാഗാനുഭക്തി കേട്ടു. പിന്നെ എന്തുട്ടായിരുന്നു? അതായത് ഞാൻ ഒന്നുകൂടെ പറയാം. വൈദ്യഭക്തി, സാധന ഭക്തി, ബേസിക് ആയിട്ട് ഇതൊരു സ്ലൈഡാ ഇത് പറയാം. അതായത് നമ്മളെ ഭക്തിനെ പറ്റി പറയുമ്പോൾ 3 തരം ഭക്തി: സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. അതിനു മുന്നേ സാമാന്യ ഭക്തി, എല്ലാവർക്കും കൂടി ഉള്ളതാണ് സാമാന്യ ഭക്തി. അത് കഴിഞ്ഞ് നമ്മൾ സാധന ഭക്തി, പിന്നെ ഭാവഭക്തി, പ്രേമഭക്തി. അപ്പൊ നമ്മൾ എല്ലാവരും ജനറൽ ആയിട്ട് പറയുമ്പോൾ സാധന ഭക്തിയിലുള്ളതാണ്. സാമാന്യ ഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുന്ന ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്യണ അറിയുന്നതൊക്കെ സാമാന്യ ഭക്തിയാണ്. സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ഏറ്റവും കോറ് പ്രേമഭക്തിയാണ്. ഈ സാധന ഭക്തിയാണ് ക്ലേശാഗ്നി ശുഭത. നമ്മൾ എന്താണ് സാധന ഭക്തിയിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങളൊക്കെ കുറച്ച് കുറയണം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ശുഭത, നല്ല മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ. അങ്ങനെയാണ് ഭാവഭക്തിക്ക് മോക്ഷലഘുതാകൃത, സുദുർലഭ, പ്രേമഭക്തിയമ്മ, സാന്ദർവിശേഷാത്മ, ശ്രീകൃഷ്ണാകർഷണം. ഇതാണ് സെക്ഷൻ. അപ്പൊ 6 തരം ഭക്തിയുദ്ധ സേവനത്തിന് 2 അതിൽ സാധന ഭക്തി, ക്ലേശാഗ്നി, അങ്ങനെ തിരിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഈ സാധന ഭക്തിനെ വീണ്ടും വിശദമായിട്ട് പറയാണ്. സാധന ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുക്കന്മാരോ അല്ലെങ്കിൽ ശാസ്ത്ര ഗ്രന്ഥങ്ങളോ അനുസരിച്ച് ഭക്തി പ്രാക്ടീസ് ചെയ്യുക, അതാണ് സാധന ഭക്തി. അങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അതിന് വൈദ്യഭക്തി എന്ന് പറയും. അതായത് ശരിക്കും നിയമങ്ങൾ അനുസരിച്ച്, നമ്മുടെ ഇഷ്ടത്തിനല്ല. നമ്മുടെ ഇഷ്ടത്തിന് നാമം ജപിക്കാൻ, നമ്മുടെ ഇഷ്ടത്തിന് അമ്പലത്തിൽ പോകുക, അതല്ല. അതൊക്കെ സാമാന്യ ഭക്തിയിൽ വരാണ്. സാധന ഭക്തിയിൽ അതിന് നിയമങ്ങളായി, ആ നിയമങ്ങൾ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാം. അതാണ് വൈദിക ശക്തി, അല്ലെങ്കിൽ വൈദിക സാധന ഭക്തി എന്ന് പറയുന്നത്. അത് തന്നെ കുറച്ചും കൂടി ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ പിന്നെ അവിടെ ശരിക്കും സാധനര ആവശ്യമില്ല. അപ്പൊ നമ്മള് ഭഗവാനും ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞ 10 കാര്യം ചെയ്യും. സാധന നിയമങ്ങൾ തന്നെയാണ്. അപ്പൊ അതായത് നമ്മൾ ഭഗവാന് ഒരു ചന്ദനത്തിരി കത്തിക്കേണ്ട സ്ഥാനത്ത് ഗുരുക്കന്മാര് ഒരെണ്ണം കാണിക്കാൻ പറഞ്ഞാൽ 10 കാണിക്കുന്നു, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ എത്തുമ്പോ അത് രാഗാനുക ഭക്തി, നമുക്ക് ആഗ്രഹം കൊണ്ട് ചെയ്യുന്ന ഒരു അവസ്ഥ. സാധന തന്നെ ആഗ്രഹം കൂടെ കയറി വരും. അപ്പൊ അവിടെ രാഗാനുകായി. ഒരാൾക്ക് ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പറഞ്ഞ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ നമ്മളെ മുകളിൽ നിന്ന് ഒരു ഉത്തരവ് വരണം, 10 ഇപ്പൊ മാതാജിരി കാര്യം 10 പേഷ്യൻസിനെ നോക്കണം. അപ്പൊ നമ്മളെ ഡ്യൂട്ടിയാണ്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അത് ചെയ്ത് നമുക്ക് അതിനോട് ആഗ്രഹം വരുമ്പോൾ എന്താവും, നമ്മൾ 10 100 പേഷ്യൻസിനെ നോക്കും.
അത് നമ്മുടെ ആഗ്രഹമാണ്. ആ ആഗ്രഹം ലെവലിലേക്ക് എത്തുമ്പോൾ അത് രാഗാനുഗപത്തി. ഹരേ കൃഷ്ണ. അതാണ് പറഞ്ഞത്. സാധനഭക്തി തന്നെയാണ്, പക്ഷെ അത് രാഗാനുഗത്തിലേക്ക് കടക്കും. അതാണ് പറഞ്ഞത്. ഹരേ കൃഷ്ണ. അതും പ്രേമഭക്തിയായിട്ട് ബന്ധമുണ്ടോ? ഇല്ല. പ്രേമഭക്തി അപ്പോഴൊന്നും ആയിട്ടില്ല. ഭാവഭക്തി ആയിട്ടില്ല. നമ്മള് ആ സാധന തന്നെ ഒന്നും കൂടെ എന്താ പറയാ പെർഫെക്ഷൻ വരാം. പെർഫെക്ഷൻ വരേണ്ടതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഒന്ന് ചെയ്യേണ്ട കാര്യം 10 നമ്മൾ ആഗ്രഹം. ഇപ്പൊ നമ്മൾ എന്താണ് സാധാരണ രീതിയിൽ ഒരാളോട് 10 പ്രാവശ്യം ചെയ്യാൻ പറയും. സാധനയിൽ 10 പ്രാവശ്യം 10 മാല ജപിക്കാന്ന് പറയും. അപ്പൊ ആളോ 10 മാല ആയിട്ടില്ലല്ലോ, 8 മാല 7 മാല അങ്ങനെ ചെയ്യുമ്പോ അത് സാധനഭക്തി തന്നെയാണ്. പക്ഷെ അടുത്ത ലെവലെത്തുമ്പോ 10 മാല ജപിക്കുമ്പോ പറഞ്ഞു കഴിഞ്ഞാൽ 15 മാല ജപിക്കും. കാരണം അതില് ഇത് കിട്ടി തുടങ്ങും, ടേസ്റ്റ്. അപ്പൊ രാഗാനുഗയത് മനസ്സിലായി. അയ സ്നേഹത്തോടു കൂടി ചെയ്യാം. മറ്റേത് ഡ്യൂട്ടിയാണ്. ഇവിടെ ഫാഷനായി ഒരു ഇതിലേക്ക് വരും, നമ്മള് രാഗാനത്തിലേക്ക് വരും. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ ഹരേ കൃഷ്ണ മാതാജി? ഓക്കെ, നമുക്ക് നിർത്താപ്പ. പഞ്ചകൽപരൂപച്ച കൃപസിന്ധ്യാപിച്ച പതിനാം പാവനേപി വൈഷ്ണവേപി നമനന്ദ കോടി വൈഷ്ണവ ഭക്തി ഭുവാദിക്ക്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു. ഹരേ കൃഷ്ണ. പ്രണാമം.